കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 9ാം ദിവസത്തിലേക്ക് വന്നു. ഇന്ന് അധ്യായം 9, രാജവിദ്യ, രാജഗുഹ്യ യോഗം. കിങ് ഓഫ് നോളജ് ആണ് അല്ലെ. രഹസ്യ കോൺഫിഡൻഷ്യൽ, ഹൈലി മോസ്റ്റ് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള നോളജാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഭഗവാൻ ഇങ്ങനെ വെളിപ്പെടുത്തി തരികയാണ് അല്ലെ. കൂടുതൽ കൂടുതൽ ഗഹനമായിട്ടുള്ള, ഗുഹ്യമായിട്ടുള്ള, സീക്രട്ട് ആയിട്ടുള്ള കോൺഫിഡൻഷ്യൽ നോളജ് പറഞ്ഞു തരാണ്. അപ്പൊ മരണസമയം ഓസ്പീഷ്യസ് ആക്കുന്നത് എങ്ങനെയാണ് എന്ന് ഇന്നലെ പറഞ്ഞു തന്നു. അപ്പൊ മരണസമയത്ത് നമ്മൾ എന്താണോ സ്മരിക്കുന്നത്, അടുത്ത ജന്മം അതേ ഭാവത്തിലാണ് ജനിക്കുക, പുനർജന്മം ഉണ്ടാവണത്. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ദേഹം വെടിയുന്നവര് ഭഗവാന്റെ അടുത്തെത്തും. തുടർച്ചയായിട്ട് ഭഗവത് സേവനം ചെയ്ത് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു ഭക്തന് എളുപ്പം ഭഗവാനെ പ്രാപിക്കാം എന്ന് പറഞ്ഞു. പല യോഗങ്ങള് പറഞ്ഞു. കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം. അതില് ഭക്തിയോഗം ശ്രേഷ്ഠമാണ്, ഈസി പ്രോസസ് അതാണ്. അപ്പോ പിന്നെ കൂടാതെ വേദങ്ങളിലും ഭാഗവതത്തിലും ഒക്കെ പറയുന്ന ഭാഗവതത്തിലൊക്കെ പറയുന്ന ആ ഇതുണ്ടല്ലോ, ആധ്യാത്മിക ലോകത്തിന്റെ വിവരണം, അതൊരു ഗ്രാഫിക് പ്രസന്റേഷനിലൂടെ നമ്മൾ കണ്ടു. പേര് അപ്പൊ നമ്മൾ ഇന്നലെ കണ്ടത് ആധ്യാത്മിക ലോക വിവരണം ഒരു ഗ്രാഫിക് പ്രസന്റേഷനിലൂടെ നമ്മൾ കണ്ടു മനസ്സിലാക്കി അല്ലേ. ഗോലോക ചാർട്ട് കണ്ടു. അപ്പോ ഇപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭഗവത്ഗീതയിലെ ഏറ്റവും മഹനീയമായിട്ടുള്ള അധ്യായം എന്ന് പറയാം. ഇത് രാജവിദ്യ, രാജഗുഹ്യ യോഗം. അപ്പൊ ഈ ഭഗവത്ഗീതയില് 3 നിലവാരത്തിലുള്ള രഹസ്യങ്ങളുണ്ട് എന്നാണ്. എന്ന് വെച്ചാൽ രഹസ്യജ്ഞാനം കേട്ടോ. രഹസ്യമായിട്ട് ഭഗവാൻ ഇങ്ങനെ വെളിപ്പെടുത്തി തരുന്ന അറിവ്. അപ്പോ രഹസ്യം, രഹസ്യതരം, രഹസ്യതമം എന്നിങ്ങനെയാണ്. ടോപ്പ് മോസ്റ്റ് സീക്രട്ട് അല്ലെ, ഹൈലി കോൺഫിഡൻഷ്യൽ ആണ് ഇപ്പൊ ഇന്ന് കാണാൻ പോകുന്നത്. ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം ഇത് ആർക്കൊക്കെ മനസ്സിലാവും, ആർക്കൊക്കെ മനസ്സിലാവില്ല എന്ന് ഈ അധ്യായത്തിൽ പറയും. ഭഗവാന്റെ യോഗശക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. ഭൗതിക ലോകത്തെ ആരാണ് മൂഢൻ,
ആരാണ് മഹാത്മാവ് എന്നൊക്കെ പറയും. ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെ എന്നൊക്കെ ഈ അധ്യായത്തിൽ പറയും. പിന്നെ പ്രധാനമായിട്ട് ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ട് ഭഗവാൻ. എന്താണ്? ഭഗവത് പ്രാപ്തിക്കായിട്ട് ഏറ്റവും എളുപ്പമുള്ള 4 കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. അവസാന ശ്ലോകത്തില് അത് പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം ശ്രീ ഭഗവാൻ പറയാണ്, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാവും. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഹൈലി കോൺഫിഡൻഷ്യൽ ആയത് പറഞ്ഞു കൊടുക്കണേ എന്നാണെങ്കിൽ, അർജുനൻ ഒരിക്കലും ഭഗവാനോട് അസൂയ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഈ അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനവും വിജ്ഞാനവും ഒക്കെ നിനക്ക് ഞാൻ ഗ്രഹിപ്പിക്കുന്നത് എന്ന്. അത് അറിഞ്ഞു കഴിഞ്ഞാലോ നീ പിന്നെ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്നൊക്കെ മുക്തനാവും. അപ്പൊ ഭഗവാനും ഭക്തനുമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകള് അത് വളരെ ഗുഹ്യമാണ് എന്നാണ്. അസൂയയില്ലാതെ ജിജ്ഞാസുവായ ഒരു ഭക്തനാണ് ഭഗവാൻ ഇങ്ങനെയൊക്കെ വെളിപ്പെടുത്തി കൊടുക്കുക. ഇതുവരെ പറഞ്ഞതിനേക്കാളൊക്കെ രഹസ്യങ്ങളായിട്ടുള്ള വിഷയങ്ങൾ ഉപദേശിച്ചുകൊണ്ടാണ് ഭഗവാൻ തുടരുന്നത്. ഒരു വ്യക്തി ഭഗവാനെ കുറിച്ച് എത്രയേറെ കേൾക്കുന്നുവോ അത്രയേറെ ബോധവാനായി തീരും. ഭക്തരുടെ മനോഭാവം, ആത്മാർത്ഥത ഇതൊക്കെ ഭഗവാൻ അറിയുന്നുണ്ട്. അതുകൊണ്ട് ജ്ഞാനം നേടാനുള്ള ബുദ്ധിശക്തിയും ഭഗവാൻ തന്നെയാണ് ആൾക്ക് ലഭ്യമാക്കുക. ഹൃദയ മാലിന്യങ്ങളൊക്കെ നീങ്ങിയിട്ട് കൃഷ്ണശാസ്ത്രം അപ്പൊ നമുക്ക് സുഗ്രാഹ്യമായി തീരാണ് ചെയ്യണത്. രഹസ്യം 3 തരം ഉണ്ട് എന്ന് പറഞ്ഞു അല്ലെ? ഗുഹ്യമായിട്ടുള്ള രഹസ്യം എന്താണ്? നമ്മൾ ആത്മാവാണ്, ശരീരമല്ല എന്നുള്ളത്. ഗുഹ്യതരമായ അറിവെന്താണ്? നമ്മൾ ഭഗവത് അംശമാണ് എന്നുള്ളത്. അപ്പോ ഗുഹ്യതമമായത് എന്താണ്? എങ്ങനെ ഭഗവാനോട് ചേരാം എന്നുള്ളതാണ്. രണ്ടാമത്തെ ശ്ലോകം, രാജവിദ്യാ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഈ അറിവ് രാജവിദ്യ, കിങ് ഓഫ് നോളജ് ആണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമാണ് അല്ലെ? രഹസ്യതമമായതാണ്, ഏറ്റവും പവിത്രമായതുമാണ്. എന്താ ഇതിന്റെ മെച്ചം? നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകും. അതുകൊണ്ട് ഇത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. പിന്നെയോ ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. സുസുഖം കർത്തുമവ്യയം എന്നാ പറഞ്ഞിരിക്കണേ. സുസുഖം വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന സുഖാണ്. ഇതുവരെ ഭഗവത്ഗീതയിൽ പറഞ്ഞ എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്നച്ചുരുക്കമാണ് ഈ അധ്യായം രാജവിദ്യ എന്ന് വിളിക്കണത്. അപ്പൊ എന്തുകൊണ്ടാ ഇത് രാജവിദ്യ എന്ന് പറയണത്? ഇതുവരെ പറഞ്ഞ എല്ലാ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ലക്ഷ്യമാണ് അല്ലെ? ലക്ഷ്യം. അപ്പോ അതുപോലെ എന്താണ് ദൃഷ്ടാന്തം എന്ന് പറഞ്ഞാൽ എങ്ങനെ ജീവിച്ചു കാണിച്ചു. സിദ്ധാന്തവും ദൃഷ്ടാന്തവും ഉണ്ട്. ഇതിപ്പോ സിദ്ധാന്തങ്ങള്, എല്ലാ സിദ്ധാന്തവും തത്വചിന്തകളുടെയും രത്ന ചുരുക്കമായിട്ടാണ് ഈ അധ്യായത്തിനെ രാജവിദ്യ എന്ന് വിളിക്കുന്നത്. വിവിധ തത്വസംഹിതകളുടെയും വേദങ്ങളുടെയും സൂക്ഷ്മ പഠനം കൊണ്ട് നേടാവുന്ന അത്രയ്ക്ക് ജ്ഞാനം, അത് ആ ജ്ഞാനത്തിന്റെ ആ സത്ത് ഉണ്ടല്ലോ, എസൻസ്, അത് രാജവിദ്യ എന്നുള്ള ഈ അധ്യായത്തിലുണ്ട്. അപ്പൊ നോക്കൂ ഈ അധ്യായത്തിന്റെ മഹനീയത. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന അറിവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഈ അതീന്ദ്രിയ ജ്ഞാനം അത്യന്തം രഹസ്യമായതാണ്. ലക്ഷ്യം ഭഗവത് സേവനം തന്നെയാണ്. ജ്ഞാനത്തിന്റെ കിങ് ആണ് ഇത് അല്ലെ? ജ്ഞാനത്തിന്റെ എന്താണ് രാജവിദ്യ എന്നാ പറയാ ഇതിനെ. പ്രഭുപാദ് ഭാവാർത്ഥത്തില് പറയുന്നുണ്ട്, ആചാര്യവാൻ പുരുഷോ വേദ. വിശിഷ്ടരായ ആചാര്യന്മാരുടെ സഹവാസം കൊണ്ട് വേദങ്ങൾ പഠിക്കുകയോ വിദ്യ അഭ്യസിക്കുകയോ ചെയ്യാത്തവർക്കും സാക്ഷാത്കാരത്തിന് വേണ്ടുന്ന അറിവ് നേടാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ വേദങ്ങളോ ഒന്നും പഠിക്കേണ്ടത് ആവശ്യമില്ല അല്ലെ?
നമുക്ക് ഭഗവത്ഗീതയിലെ എല്ലാം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഭഗവത് സേവന പദ്ധതി അത്രയും സുസുഖമാണ്, സുസുഖം കർത്തുമവ്യയം എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരു ടഫ് ടാസ്ക് ഒന്നുമല്ല, സരളമാണ് ഭക്തിമാർഗം എന്ന് പറയണത്. മൂന്നാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം: ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. എന്താ പറയണേ? ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. ആർക്കാ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കാത്തത് എന്നാണ്. അപ്പോ ഭൗതിക ലോകത്തിൽ അവര് ഈ ജനിമൃതികളാകുന്ന ഈ ചക്രത്തിലേക്ക് ഇങ്ങനെ കടന്ന് കറങ്ങിക്കൊണ്ടിരുന്നോട്ടെ, അല്ലേ? ഭഗവാനിലേക്ക് എത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെന്താ അവരുടെ ഗതി? ജനിക്കുക, കുറെ നാള് ജീവിക്കുക, മരിക്കുക, വീണ്ടും പുനർജന്മം, വേറൊരു ശരീരം. മനുഷ്യ ശരീരം തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല, അല്ലേ? അങ്ങനെ ജനിക്കുക, മരിക്കുക, ഇത് തന്നെ. അപ്പൊ ആധ്യാത്മിക പാതയിലേക്ക് വരുന്നതിന്റെ ലക്ഷ്യം അതെന്താണെന്ന് അറിയണം, ഭഗവാനെ അറിയണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് നമ്മൾ ആത്മീയതയിലേക്ക് വരിക. അല്ലാതെ ഭൗതിക ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടല്ല. ഇപ്പൊ എന്താണ്, വീട് വേണം, കാറ് വേണം, ജോലി വേണം, കല്യാണം വേണം എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഭഗവത്ഗീത പഠിച്ചിട്ട് കാര്യമില്ല. അവിശ്വാസികൾക്ക് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാനും സാധിക്കില്ല. ഒരു ഭക്തൻ എന്താ വിചാരിക്കുക? ഭഗവാനെ സേവിക്കുക, അതിലപ്പുറം ഒരു ആസക്തിയും ഉണ്ടാവില്ല. അവര് ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നൊക്കെ ഡിറ്റാച്ച്ഡ് ആയിരിക്കും. ആൻഡ് അറ്റാച്ച്ഡ് ടു കൃഷ്ണ. അങ്ങനെ വേണം. അപ്പൊ ഭക്തന്മാരുടെ സമ്പർക്കത്താലാണ് ഈ വിശ്വാസം എന്നുള്ളത് ഉണ്ടാവണത്. ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയും എന്നുള്ള ആ നിശ്ചയ ബോധം ഉണ്ടല്ലോ, ഉറച്ച ബോധം, അത് തന്നെയാണ് വിശ്വാസം. വിശ്വാസപൂർവം നമ്മൾ ഭഗവത് സേവനം ചെയ്യുക. ഗുരു, ശാസ്ത്രം, സാധു, ഇത് മൂന്നും പരിശോധിച്ച് ഉറപ്പ് വരുത്തിയിട്ട് ചെയ്താൽ മതി. അല്ലാതെ ബ്ലൈൻഡ് ഫെയ്ത്ത് ഒന്നും വേണ്ട. ആരോ പറഞ്ഞു അതുകൊണ്ട് അതുപോലെ ചെയ്തു. ഇപ്പൊ ഒരാൾ കാശിക്ക് പോയപ്പോ ഒന്നും കൊണ്ടുപോയിട്ടില്ല. ഒരു ചെമ്പ് കൊണ്ട്, കോപ്പർ കൊണ്ടുള്ള ഒരു ചെമ്പ് പാത്രം, ചെറുത്, വെള്ളം കുടിക്കാനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി, അത് മാത്രമേ കയ്യിലുള്ളൂ. അതും കൊണ്ട് അയാൾ കാശിക്ക് പോയി. അവിടെ ചെന്നപ്പോ സ്നാനം ചെയ്യണം. അപ്പൊ എന്ത് ചെയ്തു? സ്നാനം ചെയ്യാൻ പോകുന്ന വേളയിൽ ഈ പാത്രം ആരും കൊണ്ടുപോകണ്ട എന്ന് വിചാരിച്ചിട്ട് മണലിൽ കുഴിച്ചിടാൻ വേണ്ടി കുഴിച്ചിട്ടു. അപ്പൊ അയാൾക്ക് തോന്നി, മണൽപ്പരപ്പ് ഇങ്ങനെ പരന്നല്ലേ കിടക്കണേ, അപ്പൊ എവിടെ കുഴിച്ചിട്ടേന്ന് അറിയണ്ടേ. അപ്പൊ മണ്ണ് കൊണ്ട് തന്നെ ഒരു ശിവലിംഗം ഉണ്ടാക്കി അതിന്റെ മുകളിൽ വെച്ചു. അപ്പൊ അറിയാലോ, കുളിച്ചിട്ട് വരുമ്പോ എടുക്കാം. അങ്ങനെ പറഞ്ഞിട്ട് അയാള് സ്നാനം ചെയ്യാൻ പോയി. വന്നിട്ട് നോക്കിയപ്പോൾ എന്താ, അവിടെ സർവത്ര ശിവലിംഗങ്ങൾ തന്നെ. എന്താ കാര്യം? ഒരു ബസ് ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്ന് വന്നു. അവരൊക്കെ ഇദ്ദേഹം ഈ ശിവലിംഗം ഉണ്ടാക്കി വെക്കുന്നതാ കാണുന്നത്. എല്ലാവരും അവിടെ ശിവലിംഗം ഉണ്ടാക്കി വെച്ചു. അതിനുശേഷം കേരളത്തിൽ നിന്ന് 2 ബസ് ആള്, അവരും ഇത് തന്നെ ചെയ്തു. അങ്ങനെ നോക്കുമ്പോ നഷ്ടം മേ താമ്രഭാജനം, എന്റെ ആ ചെമ്പു പാത്രം നഷ്ടപ്പെട്ടുല്ലോ എന്ന്. അതുപോലെ ബ്ലൈൻഡ് ഫെയ്ത്ത് ആണ്, അല്ലെ? അതുപോലെയല്ല, സാധു, ശാസ്ത്രം, ഗുരു ഒക്കെയും നമ്മൾ നോക്കി പരിശോധിച്ചിട്ട് നമ്മൾ ഫോളോ ചെയ്താൽ മതി. ഇപ്പൊ ഡോക്ടർ ഒരു രോഗത്തിന് നമുക്ക് മരുന്ന് തന്നു വിചാരിച്ച നമ്മൾ അത് രണ്ടാമതൊരു ഡോക്ടറോടും കൂടി ചോദിക്കും, അല്ലെ? ഇതല്ലേ കഴിക്കണ്ടേ? പിന്നെയോ ഗൂഗിൾ ചെയ്ത് നോക്കാം, അല്ലെ? പുസ്തകം ഒക്കെ നോക്കും. എന്നിട്ട് ഉറപ്പ് വരുത്തിയിട്ടാ നമ്മൾ അതൊക്കെ കഴിക്കുള്ളൂ. അതുപോലെ 4-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം: അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഇത് കടങ്കഥയൊന്നും അല്ല കേട്ടോ. അപ്പൊ പറയാണ്, ഈ പ്രപഞ്ചമൊക്കെ വ്യാപിച്ചു നിൽക്കുന്ന ആ ഭഗവാനെ ഫീൽ ചെയ്യാൻ നമുക്ക് സാധിക്കണം എന്ന് പറഞ്ഞു, അല്ലെ? രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി ശശിസൂര്യയോ എന്ന്. അപ്പൊ സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഞാനാണ്. വെള്ളത്തിന്റെ രുചി, തേജസ്വികളുടെ തേജസ്, ഓങ്കാരം എല്ലാം ഞാനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. ഈ പ്രപഞ്ചമാകെ ഭഗവത് ശക്തി വ്യാപിച്ചു നിൽക്കുകയാണ്. സർവഭൂതങ്ങള് എന്ന് വെച്ചാൽ എല്ലാ ജീവജാലങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്
എല്ലാം ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്, അല്ലെ? എല്ലാം ഈ പ്രപഞ്ചത്തിലാണ്. പ്രപഞ്ചം അത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്, ഭഗവാൻ. എന്നാലോ ഭഗവാൻ എല്ലാ ജീവികളുടെ അന്തര്യാമിയായിട്ടുണ്ട് താനും, അല്ലെ? ഈശാവാസ്യമിതം സർവം, ഈശ്വരൻ എല്ലായിടവും ഉണ്ട്. പക്ഷെ ഭഗവാൻ എന്നെ നമ്മൾ ഫീൽ ചെയ്യാത്തത് എന്തുകൊണ്ടാ? നമ്മൾ അത്രയ്ക്ക് തലത്തിലേക്ക് വന്നിട്ടില്ല. ഇപ്പോഴും നമുക്ക് എപ്പോഴും ഭഗവാൻ നമ്മുടെ ചുറ്റുമൊക്കെ ഉണ്ട്, നമ്മളത് നോട്ടീസ് ചെയ്യണില്ല. നമ്മളത് വാച്ച് ചെയ്തോണ്ടിരുന്നാൽ നമുക്ക് മനസ്സിലാവും. കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ ഭഗവാൻ അത് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ. ഇപ്പോ ശാസ്ത്രവിധി അനുസരിക്കാതെ ശാസ്ത്രത്തിനെ പ്രമാണമാക്കിയിട്ട് വേണം ഒരാൾ ജീവിക്കാന്. അത് പ്രമാണമാക്കാതെ ജീവിക്കുന്ന ഒരാൾക്ക് ജീവിത വിജയം അപ്രാപ്യമാണ്. സാധനാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യണം, അല്ലെ? തപശ്ചര്യയോടെ ജീവിക്കുക, ശ്രദ്ധാപൂർവം ഇതൊക്കെ സാധനാനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠിച്ച് ജീവിച്ചാൽ മതി. ബ്ലൈൻഡ് ഫെയ്ത്ത് ഒന്നും വേണ്ട. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ വ്യക്തിത്വത്തെ കാണിച്ചു തരുന്നുണ്ട് ഭഗവാൻ. ഭഗവാന്റെ പരമോന്നത അവസ്ഥ അതാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. 5-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. ഇവിടെ ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ള ആ ഉറപ്പ് നമുക്ക് ഉണ്ടാവുക. പിന്നെ അവിടെ നിന്ന് പിന്നെ ബിൽഡപ്പ് ആയിട്ട് കൊണ്ടുവരണം. അപ്പോഴാണ് ഭക്തിയിൽ നമുക്ക് ഉയരാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാൻ കൃഷ്ണന്റെ നാമം, യശസ്, ലീലകൾ എന്നിവ ഇപ്പൊ നമ്മുടെ ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾ ഉണ്ടല്ലോ, അതുകൊണ്ടൊന്നും വിഷയീഭവിക്കില്ല, അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. പരമദിവ്യോത്തമ പുരുഷൻ ഈ സ്ഥൂല ഇന്ദ്രിയങ്ങൾക്കൊന്നും ഗോചരമല്ല. എന്തു വേണം കാണണമെന്നുണ്ടെങ്കിൽ, അറിയണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെ വരുമ്പോഴാണ് ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഈ കാണുന്ന പ്രപഞ്ച ഘടകങ്ങൾ മുഴുവനും ഭഗവാനിൽ നിന്നുണ്ടായവയാണ്. ഭഗവാനിൽ തന്നെയാണ് അതൊക്കെ നിലനിൽക്കുന്നത്. എന്നാൽ അവയിൽ മാത്രമായി ഭഗവാൻ ഒതുങ്ങുന്നതല്ല. ഇതെല്ലാം നമുക്ക് അറിയാൻ വേണ്ടി വീണ്ടും വീണ്ടും പറയാണ്. ഇതറിയുന്നതാണ് ജ്ഞാനത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയണത്. 5-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. സൃഷ്ടി ജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ ഭഗവാൻ മാത്രമാണ് അധികാരി, നമ്മൾ കണ്ടു. അതുകൊണ്ട് ഭഗവാൻ പറയാണ്, ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം ഞാനാണ്, അല്ലെ? സൃഷ്ടിജാലങ്ങളൊന്നും എന്നിലല്ല സ്ഥിതി ചെയ്യുന്നത്, എന്റെ യോഗപ്രഭാവം അതാണ് സർവഭൂതങ്ങളെയും പരിപാലിക്കുന്നു. സർവവ്യാപിയാണ് ഭഗവാൻ, എങ്കിലും ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമല്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. 6-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. സ്ഥിതി ചെയ്തത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഇപ്പോ ഈ ആധ്യാത്മികതയില് ആകാശം എന്ന് പറഞ്ഞാല് സ്പേസ് എന്നാണ് പറയാ. ആകാശം എന്നുള്ളത് കൊണ്ട് മുകളിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് മാത്രല്ല, ഈ സ്പേസിനെ മുഴുവനും ആകാശം എന്നാണ് ആത്മീയതയിൽ പറയാ. അപ്പൊ ഈ ആകാശം, ഈ സ്പേസ് അത് എല്ലായിടത്തും ഉണ്ട്, അല്ലെ? അത് സഞ്ചരിക്കുമ്പോ അതിന്റെ കാറ്റ് കൊണ്ടാണ് നമ്മൾ അറിയണത്. അതുപോലെ എല്ലാ സൃഷ്ടികളും എവിടെയാ വിശ്രമിക്കണേ? ഭഗവാനിലാണ് വിശ്രമിക്കണത് എല്ലാ കാലവും. അതൊക്കെ മനസ്സിലാവുണ്ടോ എന്തോ? ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനാണ് സുപ്രീം ഡയറക്ടർ, കൺട്രോളർ, എൻജോയർ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. എല്ലാത്തിന്റെയും പ്രഭവസ്ഥാനം അത് ഭഗവാൻ തന്നെയാണ്. അതൊക്കെ അങ്ങനെയുള്ള ആ രഹസ്യതമമായ അറിവാണ് ഈ അധ്യായത്തിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നത്. 8-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. ഒരു ഇല അനങ്ങണമെങ്കിൽ ഭഗവാൻ അറിയണം എന്ന് പറയൂ, അല്ലെ? അതുപോലെ എന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ ആഗ്രഹം പോലെയാണ്, അല്ലെ, ഈ പ്രപഞ്ചം പ്രവർത്തനങ്ങളൊക്കെ നടക്കണത്. ആവിർഭാവവും തിരോഭാവവും ഒക്കെയും അങ്ങനെ തന്നെ. അതുകൊണ്ട് 9-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഉദാസീനൻ എന്ന് പറഞ്ഞാൽ മടിയനല്ല, അതിൽ ബന്ധപ്പെടേണ്ട ആവശ്യമില്ല.
അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി അങ്ങനെയുണ്ട്. ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് എല്ലാം ചെയ്യിക്കുന്നത്, എല്ലാം നടക്കുന്നത്, എല്ലാ പ്രവർത്തനവും അന്തരംഗ ശക്തി കൊണ്ടാണ്. ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാൽ മറ്റു അസിസ്റ്റന്റുകള്, ദേവതകള് അവരൊക്കെ ചെയ്യുന്ന അവരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇതിപ്പോ പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാല്, ഇപ്പൊ നമ്മളുടെ നഖമുണ്ട്, നഖം ഇതിന് വിരലിനോട് ചേർന്നിരിക്കണ ഭാഗം ഉണ്ട്, അത് അന്തരംഗ ശക്തിയാണ്. അത് പുറത്തേക്ക് ഇങ്ങനെ വളർന്നു വരും അല്ലേ, അത് ബഹിരംഗ ശക്തി ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. അതൊരു ശരിക്കും ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, മനസ്സിലാവുമെന്ന് അറിയില്ല. ഇപ്പൊ ഭഗവാൻ കൃഷ്ണൻ ഗോവർദ്ധനം ഉദ്ധരിച്ചു, ഒരു വിരലിലാണ് പിടിച്ചെന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാൻ അത് ഒരു വിരലിൽ ഉയർത്തുക എന്നല്ല, ഭഗവാന്റെ അന്തരംഗ ശക്തി കൊണ്ട് ആ പർവ്വതം തനിയെ ഇങ്ങനെ ഉയരുകയാണ് ചെയ്യണത്. ഭഗവാൻ ജസ്റ്റ് വിരലൊന്ന് അവിടെ വെച്ചു, അത്രേ ഉണ്ടായുള്ളൂ. ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും അടിസ്ഥാനം എന്നാണ്. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിലൊന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമമനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ പറയാണ്, ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതി അത് ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. ഭൗതിക പ്രകൃതി അന്തരംഗ ശക്തിയാണ് ജീവാത്മാക്കളൊക്കെ. എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമമനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. പറഞ്ഞാല് ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം അകന്നിട്ടാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. എന്നാലോ അവയുടെയൊക്കെ ആത്യന്തിക നിയന്ത്രണം അദ്ദേഹത്തിൻ്റെതാണ് എന്നാണ് ഇവിടെ സ്പഷ്ടമാക്കുന്നത്. ഭഗവാൻ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നുണ്ട്. ഭഗവാന് നിലനിൽക്കാൻ പ്രപഞ്ചം ആവശ്യമുണ്ടോ? ആവശ്യമില്ല അല്ലെ. ഇപ്പൊ ഒരാളുടെ മുമ്പില് സ്മൃതിയിൽ നിന്ന് ഉദ്ധരിച്ചത് ശ്രീല പ്രഭുപാദ് വിവർത്തനത്തിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പൊ ഒരാളുടെ മുമ്പില് ഒരു സുരഭില പുഷ്പമുണ്ട് വിചാരിക്കുക, ആ പൂവും അയാളുമായിട്ട് ഒരു ബന്ധമില്ല. തന്റെ ഘ്രാണശക്തി കൊണ്ട് അതിന്റെ ഗന്ധത്തിനെ അറിയുന്നു മാത്രം. അപ്പൊ ആ ഘ്രാണശക്തിയും പൂവും രണ്ടും വ്യത്യസ്തമാണ്. അത്തരം ഒരു ബന്ധാണ് ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത് എന്നാണ്. മനസ്സിലായോ എന്നറിയില്ല. ഇപ്പൊ ഒരു സുഗന്ധ പുഷ്പമുണ്ട് നമ്മുടെ മുമ്പില് വിചാരിക്കുക, ഞാനും പുഷ്പം, നമ്മളും പുഷ്പം തമ്മിൽ ഒരു ബന്ധമില്ല അല്ലെ. പക്ഷേ ആ സുഗന്ധം നമുക്ക് അറിയാം, നമ്മുടെ ഘ്രാണശക്തി കൊണ്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ നമ്മുടെ ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തങ്ങളാണ് അല്ലെ. അപ്പോ അത്തരത്തിലുള്ള ഒരു ബന്ധാണ് ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത് എന്നാണ്. ഭഗവാന് പ്രപഞ്ചമായിട്ട് സംഘമില്ല, ഒരു ചേർച്ചയില്ല, ഒട്ടലില്ല. എങ്കിലും ആജ്ഞ കൊണ്ട്, ഭഗവാന്റെ ആജ്ഞ കൊണ്ട് കടാക്ഷ മാത്രത്താലെയാണ് ഈ സൃഷ്ടി നടക്കുന്നത്. ഭൗതിക പ്രകൃതിക്ക് ഭഗവത് ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാനേ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ ആജ്ഞ കൊടുക്കണു, ഭൗതിക പ്രകൃതി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു, അത്രമാത്രമാണ്. 11ാമത്തെ ശ്ലോകം. അവജാനന്തി മാം മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. ആർക്ക്? മൂഢന്മാർക്ക് അല്ലെ. മൂഢന്മാര്, ബുദ്ധിയില്ലാത്തവര് ഭഗവാനെ മനുഷ്യരൂപത്തിൽ ഇവിടെ അവതരിച്ചു കൃഷ്ണൻ, അപ്പോ നിന്ദിക്കുന്നു അല്ലെ. എല്ലാറ്റിനും ഈശ്വരനായിട്ടുള്ള ആ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിയില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് 3 തെറ്റിദ്ധാരണകളാണ്. ഭഗവാൻ സാധാരണ മനുഷ്യനാണ് എന്ന് ആരാ കരുതിയത്? അങ്ങനെ ദുര്യോധനൻ, ശിശുപാലൻ, കംസൻ, അങ്ങനെയുള്ളവരൊക്കെ പലരും അല്ലെ, ശകുനി ഒക്കെ വെറും ഒരു എന്താ പറയാ കാലി മേക്കണ പയ്യൻ, അത്രേ കരുതിയുള്ളൂ കൃഷ്ണനെ കുറിച്ച് അല്ലെ. വെറും ഒരു സാധാരണ മനുഷ്യൻ എന്നാണ് കരുതിയത്. പിന്നെയോ 2ാമത്തെ കാര്യോ, കൃഷ്ണനും അന്യദേവതകളും തുല്യരാണ് എന്ന് ഭഗവാനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ്. ഭഗവാന്റെ അതേ സ്റ്റാറ്റസ് ആണ് അന്യദേവതകൾക്കുള്ളത് എന്ന്.
അവര് കൃഷ്ണന്റെ അംശങ്ങളാണ് അല്ലേ. അപ്പോ പിന്നെ മൂന്നാമത്തെ തെറ്റിദ്ധാരണ എന്താണ്? പ്രകൃതി സർവശ്രേഷ്ഠമാണ് എന്ന്. സർവശ്രേഷ്ഠൻ ഭഗവാനാണ് അല്ലേ. മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷമായപ്പോള് സാധാരണ മനുഷ്യനായിട്ട് കണ്ടു എന്ന് മാത്രം. ഭഗവാന്റെ അതീന്ദ്രിയത അത് അവർക്ക് അറിയില്ല. നമ്മുടേതുപോലെ വിചാര വികാരങ്ങളല്ല ഭഗവാന്റേത്. പ്രകൃതിയുടെ യജമാനൻ ഭഗവാനാണ്. അഹം സർവേഷു ഭൂതേഷു ഭൂതാത്മാവസ്ഥിത സദാ എന്ന്. സർവ്വ ജീവജാലങ്ങളിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. അപ്പോ മനുഷ്യരൂപത്തിൽ അവതരിച്ചു അല്ലെ, മാനുഷനായിട്ട് വന്നു. പക്ഷെ അമാനുഷികമായ പ്രവൃത്തിയായിരുന്നു ചെയ്തത് അല്ലെ. പക്ഷേ അതെല്ലാം ഉണ്ടായിട്ടും മൂഢന്മാര് ഭഗവാന്റെ സർവജ്ഞത്വം അവര് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ്. മൂഢന്മാർക്ക് അറിയില്ല. 12ാമത്തെ ശ്ലോകം. മോഘാശാമോഘകർമാണോ മോഘജ്ഞാനാവിചേതസ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാവുന്നു. ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദ്ദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവുമെല്ലാം പാഴായി പോകും. അപ്പോ മോഹിതരാവുകയാണ്. അവർക്ക് അറിഞ്ഞുകൂടാ അല്ലെ. അവരുടെ ആസുരി ഗുണങ്ങള്, അവരുടെ ഉള്ളില് പ്രകൃതി ഗുണങ്ങള് 3 ഉണ്ട് എന്ന് നമ്മൾ കണ്ടു. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. തമോ ഗുണത്തിൽ പെട്ടവരാണ് ഈ അസ്വഭാവികള്. അപ്പൊ അവര് നിരീശ്വരവാദപരങ്ങളായിട്ടുള്ള ആശയങ്ങളാണ്. അങ്ങനെയുള്ള ആശയങ്ങളിലേക്കാണ് അവര് മൂഢര് ആകൃഷ്ടരാവുന്നത്. അങ്ങനെ വ്യാമോഹ അവസ്ഥയില് അവർക്ക് മുക്തിയെ കുറിച്ചോ ഒന്നും അറിയില്ല. ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഫലം കാക്ഷിച്ച് കർമ്മങ്ങൾ ചെയ്യുക. അപ്പോഴവരുടെ അറിവ് പോലും, ആർജിച്ച അറിവ് പോലും പാഴായി പോവുക മാത്രമാണ് ചെയ്യുന്നത്. കൃഷ്ണനെ പരമസത്യം എന്ന് ഉൾക്കൊള്ളാൻ ആസുരികൾക്ക് സാധിക്കണില്ല. ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഈശ്വരനെ ശരിക്കും അറിയാത്തവർക്കോ ദുഃഖം മാത്രമാണ് ഉണ്ടാവുക. ഭക്തന് മറ്റൊരു സമ്പത്തും ഒന്നും ആവശ്യമില്ല അല്ലെ. മൂഢന്മാരെന്താ ചെയ്യുക? രാക്ഷസിയും ആസുരികവുമായ പ്രകൃതിക്ക് അടിമപ്പെട്ട് ക്ലേശങ്ങൾ അനുഭവിച്ച് കഴിയാണ് ചെയ്യുക. നേരെ മറിച്ച് ഒരു ഭക്തനാണെങ്കിലോ, ഭക്തന് ഒന്നിലും ഒരു ആഗ്രഹമില്ല. ആയാതം അപേക്ഷണീയം ഗതം ഗതം സർവമുപേക്ഷണീയം എന്നുള്ള ഭാവന മാത്രമേ ഉള്ളൂ. ആയാതം എന്താണോ നമുക്ക് വരുന്നത്, എന്താണോ ലഭിക്കുന്നത്, അത് സന്തോഷം. ഗതം ഗതം സർവമുപേക്ഷണീയം. എന്തൊക്കെ നഷ്ടം വരുന്നുവോ പോയിക്കോട്ടെ, അതിലൊന്നും ഒരു വറീസ് ഇല്ല. അതാണ് ഒരു ഭക്തന്റെ നില. 13ാമത്തെ ശ്ലോകം. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിത ഭജന്ത്യനന്യമനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോ മൂഢന്മാരുടെ കാര്യം പറഞ്ഞു. അവര് ആസുരിക ആൾക്കാര് ഭഗവാനെ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കളോ, അവര് ദൈവിക പ്രകൃതിയാണ്. അവർക്ക് ആസുരിക പ്രകൃതിയല്ല, അവർക്ക് ദൈവിക പ്രകൃതിയാല് അവര് സുരക്ഷിതരാണ്. ഇപ്പോ സർവഭൂതങ്ങൾക്കും, അതായത് സർവ ജീവജാലങ്ങൾക്കും ആദി കാരണം അഹം ബീജപ്രദപിത എന്ന് പറഞ്ഞു അല്ലെ. എല്ലാത്തിനും ബീജദാതാവായിട്ടുള്ള ആ ആദി കാരണവും അവ്യയനുമായിട്ടുള്ള പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവരെപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അങ്ങനെ ആ അറിവ് ഭഗവാനെ കുറിച്ചിട്ട് അറിഞ്ഞ ആൾക്കാര്, മഹാത്മാക്കള് എപ്പോഴും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ മുഴുകാണ് ചെയ്യണത്. ഇപ്പോ അനന്യഭക്തി എന്നാണ്. ഇപ്പൊ ഭഗവാൻ കൃഷ്ണനാണ് സുപ്രീം ലോർഡ് ഹെഡ് എന്നറിഞ്ഞിട്ട് ഭക്തിയുത സേവനം ചെയ്യുക. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചിട്ട് ചെയ്യുക. ഭഗവത് അർപ്പണമായിട്ട് കർമ്മം ചെയ്യുക. ഒരു മഹാത്മാവിന് കൃഷ്ണനിൽ ഒഴികെ മറ്റേത് വിഷയത്തിലും താല്പര്യം ഉണ്ടാവില്ല. കൃഷ്ണനാണ് ആദി പുരുഷനെന്നും സർവകാരണങ്ങൾക്കും കാരണമെന്നും അദ്ദേഹത്തിന് അറിയാം. ഒരു സംശയവും ഇല്ലാതെ അറിയാം. അപ്പോ അദ്ദേഹം ദിവ്യശക്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ പിക്ചർ നോക്കൂ, മാധവേന്ദ്രപുരിയാണ്.
മാധവേന്ദ്രപുരി എന്നുള്ള ഭക്തൻ വൃന്ദാവനത്തിലാണ്. ആഹാരം പോലും ഇല്ല, എപ്പോഴും ഭഗവത് സേവനത്തിലാണ്. അതുപോലെ ധ്യാനത്തിൽ ഇരിക്കുമ്പോഴ് നാമജപം ധാരാളം തവണ നാമജപം ചെയ്യാണ്. ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടേ കൊടുത്താല് ആഹാരം കഴിക്കും. ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ മരച്ചുവട്ടിയിൽ ഇരിക്കുമ്പോൾ ഒരു ബാലൻ വരികയാണ്. നീ ആരാണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞാനിവിടെ ഗോവർദ്ധനത്തിനടുത്ത് താമസിക്കുകയാണ്. എന്റെ അമ്മ പറഞ്ഞു, അങ്ങ് 2 ദിവസമായില്ലേ ആഹാരമൊന്നും കഴിച്ചില്ലല്ലോ, കുറച്ച് പാല് തന്നതാണ് എന്ന് പറഞ്ഞ് ഒരു കുടത്തിൽ കുറച്ച് പാല് കൊടുക്കുകയാണ്. അങ്ങ് വിശന്നിരിക്കുന്നത് കണ്ടിട്ട് തന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തിട്ട് തിരിച്ചു പോയി. ഒന്നും ചോദിച്ചില്ല, കുടമെടുക്കാൻ വരുമ്പോൾ ചോദിക്കാം ബാക്കി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നില്ല പാത്രം എടുക്കാൻ. രാത്രി ഒരു സ്വപ്ന ദർശനം ഉണ്ടായി. അവിടെ എൻ്റെ ഒരു വിഗ്രഹം അവിടെ ഉണ്ട്, ആ കാട്ടിലുണ്ട്, അതെടുത്തിട്ട് വിഗ്രഹ ആരാധന ചെയ്തോളൂ എന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹം ഗ്രാമവാസികളുടെയൊക്കെ സഹായത്താല് അവിടെയൊക്കെ അന്വേഷിച്ച് വിഗ്രഹം എടുത്തു. രാധാ ഗോവിന്ദ്ജി അങ്ങനെ പ്രതിഷ്ഠ നടത്തി എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാനെയാണ് എല്ലായിടത്തും കാണുക ഒരു ഭക്തൻ, അല്ലെ? പരാപരാത്മൻ ഭക്തി അഭിഗമ്യൻ ഭവാനെയാർ കാൺമോ, ചരാചര പ്രേമാഞ്ജനമെഴുതിയ ചക്ഷുസില്ലാഞ്ഞാൽ. ചരാചരങ്ങളോട് ചരാചരാത്മാവാണ് ഭഗവാൻ, എല്ലാത്തിലും ഭഗവാൻ അന്തർഗതനായിട്ടുണ്ട്. അപ്പൊ ആ പ്രേമാഞ്ജനം, പ്രേമഭക്തിയാകുന്ന അഞ്ജനം കണ്ണിൽ എഴുതിയിട്ട് നോക്കണം, എന്നാലേ അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ, കാണാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാനെ അറിയില്ല, ഭഗവാനെ അനുഭവിച്ചറിയാനും സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ ആ സർവജ്ഞത്വം, ഭഗവാന്റെ ആ സർവേശ്വരത്വം, ശ്രേഷ്ഠതമമായിട്ടുള്ള ആ സ്റ്റാറ്റസ് മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ നോക്കുമ്പോഴാണ്, ആ പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ നോക്കുമ്പോഴാണ് എല്ലാത്തിലും നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുക. 14ാമത്തെ ശ്ലോകം. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്തോ ഉപാസത്തെ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അവരെന്താ ചെയ്യണേ? ശുദ്ധ ഭക്തരായവര് ദിവസം മുഴുവനും ഭഗവത് സേവനം മാത്രം ചെയ്യുക, സദാ ഭഗവാനെ കീർത്തിക്കുക, എല്ലാറ്റിൻ്റെയും ഉറവിടം ഭഗവാനാണെന്ന് അറിയുക. അവര് തന്നെയാണ് മഹാത്മാവ്, അല്ലേ? അപ്പോ അങ്ങനെയുള്ള ഭക്തരാണ് ഇസ്കോൺ ഡിവോട്ടീസ്. അവര് എത്ര ആനന്ദത്തിലാണ്, അല്ലെ? എല്ലാവരും ഈ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. അവരൊക്കെയും തന്നെ അവരുടെ ഭൗതികതയെല്ലാം വിട്ടിട്ട് അവരൊക്കെ സന്യാസ ജീവിതം ആണ്. ഫുൾ ടൈം 24 hours ഭഗവത് സേവനത്തില് നിരതരായിരിക്കണ ആൾക്കാരാണ്. 17ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം ശ്ലോകം. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര ഋക്സാമയജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. ഈ ലോകത്തിന്റെ അമ്മ ആരാ? ഈ ലോകത്തിന്റെ അച്ഛനാരാ? ഈ ലോകത്തിന്റെ രക്ഷകനാരാ? പിതാമഹനാരാ? എല്ലാം ഭഗവാൻ പ്രഭു ശ്രീകൃഷ്ണൻ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവം ഓങ്കാരം, അത് ഋക്ക് സാമ യജുർ വേദങ്ങളും എല്ലാം ആരാണ്? പ്രഭു കൃഷ്ണനാണ്. എല്ലാം ഭഗവാനാണ് എന്നറിയണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 18ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിൻ്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. ഏറ്റവും ആദി ബീജം അത് ഞാനാണ്. എല്ലാവരുടെയും ബീജപ്രദ പിതാ, അല്ലെ? പിതാമഹൻ ഞാനാണ്. എല്ലാത്തിനും ഭഗവാനാണ് ലക്ഷ്യം, അല്ലെ? ഭരണകർത്താവ്, പ്രഭു, സാക്ഷി, വാസസ്ഥാനം, അല്ലെ? നമ്മുടെയൊക്കെ വാസസ്ഥാനം ആരാണ്, അല്ലെ? ആശ്രയം ആരാണ്? ഉറ്റമിത്രം ആരാണ്? ഭഗവാനാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിൻ്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും
ഞാൻ തന്നെയാണ് എന്ന്. ഈ 19ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം, അർജുന, ഞാൻ ബീജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ, ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. മരണമില്ലാത്ത അവസ്ഥയും മൃത്യുവും ആത്മാവും ജഡവസ്തുവും ഒക്കെയും ഭഗവാനിൽ തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. 20ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം, സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പോ ഈ വേദങ്ങളില് കർമ്മകാണ്ഡമുണ്ട്. ആ കർമ്മകാണ്ഡത്തില് എന്താ പറയണേ, ഫലോദിഷ്ട കർമ്മങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ പുത്രകാമേഷ്ടി യാഗം നടത്തിയാല് പുത്രരുണ്ടാവും എന്ന് ആ വിധത്തിലുള്ള കർമ്മകാണ്ഡത്തിൽ പറയുന്നതാണ്. അപ്പൊ അതൊക്കെ ചെയ്യും. പിന്നെ കുറെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യും. എന്തിനു വേണ്ടിയാ? സ്വർഗീയ സുഖങ്ങളൊക്കെ കിട്ടും, ഭൗതിക സുഖങ്ങളും കിട്ടും, സ്വർഗീയ സോമപാനം ഉദ്ദേശിക്കുന്ന മദ്യപാനമാണോ? അല്ല, അത് ഓരോ യജ്ഞത്തിലൊക്കെ ഈ യജ്ഞമൊക്കെ നടക്കുമ്പോ എന്തോ ഉണ്ടാവണതാണ്. അവര് സത്യം പറഞ്ഞാല് ഈ വേദത്തിലുള്ള കർമ്മകാണ്ഡികള് എന്നൊക്കെ പറയില്ലേ, അവര് കുറച്ചൊക്കെ ഭൗതികതയില് ആഗ്രഹമുള്ളവര് തന്നെയായിരിക്കും. മുക്താത്മാക്കളല്ല അവരൊക്കെ. അവർക്ക് സ്വർഗം വരയ്ക്കേ പോകാൻ സാധിക്കുള്ളൂ. അവർക്ക് ഭഗവത് പ്രാപ്തി അവർക്ക് ഉണ്ടാവുന്നില്ല. സ്വർഗത്തിൽ പോയാൽ എന്താ ഉണ്ടാവുക? കുറച്ചു നാളൊക്കെ അത് അടുത്ത ശ്ലോകത്തിന്റെ താല്പര്യത്തില് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ സോമപാനം എന്ന് പറഞ്ഞാൽ അത് യജ്ഞം യാഗമൊക്കെ സംബന്ധിച്ചിട്ടുള്ള എന്തോ കാര്യങ്ങളൊക്കെയാണ്. ചിലവർ പറയുന്നുണ്ട് അത് എന്താ പറയാ, ഈ വൃക്ഷത്തിന്റെയോ മരത്തിന്റെ ചെടികളുടെയൊക്കെ ലതകളുടെയൊക്കെ രസാണെന്ന് പറയുന്നുണ്ട്. അറിയില്ല കേട്ടോ പ്രഭുവിനെ അറിയാമെങ്കിൽ പറയൂ. അല്ല, എനിക്ക് അറിയത്തില്ല, ഞാൻ അപ്പുറത്തെ ക്ലാസ്സിലായിരുന്നു. അപ്പൊ ഇന്ന് അവിടെ നെറ്റ് പ്രോബ്ലം ആയിട്ട് ഇപ്പൊ ഇവിടെ വന്നതാണ്. അപ്പോ സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ചിട്ട് വേദപഠനം നടത്തുക, കർമ്മകാണ്ഡത്തിൽ പറഞ്ഞ പോലെയുള്ള യജ്ഞങ്ങള് യാഗങ്ങളൊക്കെ അനുഷ്ഠിക്കുക. അങ്ങനെയുള്ളവര് ഒരു തരത്തിൽ പറഞ്ഞാല് അവരും ഭജിക്കുന്നത് പ്രഭു ശ്രീകൃഷ്ണനെ തന്നെയാണ്. പാപഫലങ്ങളിൽ നിന്നൊക്കെ അവര് മുക്തരാവും. എന്നിട്ടോ പുണ്യലോകമായിട്ടുള്ള സ്വർഗത്തിൽ അവർക്ക് ചെല്ലാൻ സാധിക്കും. അങ്ങനെ അവിടെ ദിവ്യ സുഖങ്ങളൊക്കെ അവര് അനുഭവിക്കും. എന്നിട്ടോ അടുത്ത ശ്ലോകം ത്തിന്റെ താല്പര്യം, ഇങ്ങനെ സ്വർഗീയങ്ങളായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മ മൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ അവരുടെ കാര്യം എന്താവും? അവര് ഇങ്ങനെ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞ പോലെയുള്ള ഫലോദിഷ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അവരുടെ ക്രെഡിറ്റില് അവരുടെ അക്കൗണ്ടിൽ കുറച്ച് ഉണ്ടാവും, പുണ്യം അക്കൗണ്ടിൽ ഇങ്ങനെ വന്നിണ്ടാവും. അപ്പോ അവര് അതും കൊണ്ട് മരണശേഷം സ്വർഗത്തിലൊക്കെ പോയിട്ട് സ്വർഗീയ സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കും. എത്രയിടം വരെ? ആ പുണ്യം തീരുന്നത് വരെ മാത്രം. ഇപ്പൊ നമ്മള് 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ സ്റ്റേ ചെയ്യാൻ പോകുമ്പോ ധാരാളം പണം കൊണ്ടുപോകണം അല്ലേ? അവരുടെയൊക്കെ അറ്റൻഡർമാരുടെ ഒരു ചിരിക്ക് പോലും അല്ലേ, റൂം ബോയ്ക്ക് ഒരു ചിരിക്കണേന് പോലും പൈസയാ. അങ്ങനെ പൈസ ഇല്ല കയ്യിലെന്ന് കണ്ടാലോ അവര് പുറത്താക്കും നമ്മളെ. അതുപോലെയാണ് ഈ സ്വർഗത്തിലൊക്കെ പോവാൻ പറ്റിയാല്. പോയിട്ട് അവിടെ സുഖമൊക്കെ അനുഭവിക്കാം പലതരത്തില്. പക്ഷെ നമ്മുടെ അക്കൗണ്ട് സീറോ ബാലൻസ് ആയി കഴിഞ്ഞാൽ ആ പുണ്യങ്ങളുടെ ഒക്കെ ക്രെഡിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാ നമുക്ക് ഒരു ജലമയ ശരീരമാണത്രേ അവിടെ കിട്ടുക. ആ ജലമയ ശരീരം ഉണ്ടല്ലോ, അത് നമ്മള് ആർജിച്ച പുണ്യത്തിന്റെ കാലാവധിയൊക്കെ കഴിയുമ്പോൾ അവര് ആ ജലമയമായ ശരീരത്തിനെ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടും. അങ്ങനെ അത് പിന്നീട് മഴയായിട്ട് ഭൂമിയിൽ പതിക്കും. അത് പിന്നെ ധാന്യമാവും. അത് പിന്നെ കഴിക്കുന്ന ആ ഒരു വ്യക്തി അത് കഴിക്കും. പിന്നെ അത് മാതൃഗർഭത്തിലേക്ക് ശുക്ല ബീജങ്ങളായിട്ട് നിക്ഷേപിക്കപ്പെടും. അത് കഴിഞ്ഞ് പിന്നെ അത് ഒരു ശരീരമായിട്ട് മാറും. അങ്ങനെയാണ് പുനർജന്മം എന്നാണ്. അപ്പോ അങ്ങനെ ഒട്ടേറെ സുഖങ്ങൾ അനുഭവിച്ചിട്ട്
തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം കഴിയുമ്പോ അവര് വീണ്ടും ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരണം. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖ അനുഭോഗ അന്വേഷികൾക്ക് ഈ ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അതാ ഇവിടെ പിക്ചർ കാണിച്ചേക്കണേ. അവര് എന്താ ചെയ്യാ? ജനിക്കണു, പിന്നെ കുറെ ജീവിച്ച് പിന്നെ മരിക്കണു, വീണ്ടും ജനിക്കണു, മരിക്കണു, താഴോട്ട് പോണു, മുകളിലേക്ക് പോണു, താഴോട്ട് പോണു, മുകളിലേക്ക്. ഈ ഈ ജയന്റ് വീലും കാണിച്ചേക്കണ അതന്നെയാ. അവരുടെ സ്ഥിതി എന്താ? അവരിങ്ങനെ മുകളില് സ്വർഗത്തിലൊക്കെ ജീവിക്കണു. എന്നിട്ട് പിന്നെ അക്കൗണ്ട് 0 ബാലൻസ് ആവുമ്പോ താഴേക്ക് പോരുന്നു. പിന്നെ അവര് കുറെ കർമ്മങ്ങളൊക്കെ ചെയ്യും, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്ത് വീണ്ടും അവര് ഉയർന്ന ലോകങ്ങളിലേക്ക് പോകും. വീണ്ടും അവര് അങ്ങനെ ജനിക്കുക, മരിക്കുക, ജനിക്കുക, പുനർജന്മം ഇത് തന്നെ. അതിപ്പോ എല്ലാ സമയത്തും മനുഷ്യ ശരീരം തന്നെ കിട്ടിക്കൊള്ളണം എന്നില്ല അല്ലെ? അപ്പോ ഇപ്പൊ മനുഷ്യ ജന്മം കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഒരു ചാൻസ് ആണ് ഭഗവാനെ അറിയാനും ഭഗവാനിലേക്ക് ചേരാനും. നമ്മൾ അതിനു വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. 22ാമത്തെ ശ്ലോകം. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. എന്താ പറയണേ? ഭഗവാന്റെ ആ രൂപത്തിനെ ശ്യാമസുന്ദരമായിട്ടുള്ള രൂപാണ്, ത്രിഭംഗ രൂപം. ആ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള ഭക്തിയോടെ ആരാണോ ഭഗവാനെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അങ്ങനെയുള്ളവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും, അവർക്കുള്ളതൊക്കെയും ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും എന്നാണ്. ഭക്തിയിൽ പുരോഗമിക്കാൻ എന്താ വേണ്ടത്? ഭക്തിയിൽ പുരോഗമിക്കണമെങ്കിൽ പല പല ലെവലായിട്ട് ഇങ്ങനെ ഉയർന്നു പോകേണ്ടതുണ്ട് നമ്മള്. ഏറ്റവും ലോവർ ലെവല് പറയുകയാണെങ്കിൽ ശ്രദ്ധ, അതിനേക്കാളും ചെറുതും ഉണ്ട്. എന്നാലും ശ്രദ്ധ, സത്സംഗം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, പിന്നെ എന്താണ് നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി എന്നിങ്ങനെ. ആ പ്രേമഭക്തി ഗോപികമാരുടെയൊക്കെ ഭക്തിയാണ്, ഉത്തമ ഭക്തകളായിട്ടുള്ള ഗോപികമാരുടെ ഭക്തിയാണ്. ആ തലത്തിലേക്കൊക്കെ നമ്മൾ എത്തണമെങ്കിൽ ഇനി എത്ര ജന്മം കഴിയണോ അറിയില്ല. അപ്പൊ ശ്രദ്ധയാണ് ഏറ്റവും ആദ്യമുള്ളത്. അപ്പൊ നമ്മളൊക്കെ ചിലപ്പോ അത്ര വരെയാണ് എത്തിയിട്ടുണ്ടാവുള്ളായിരിക്കും, അറിയില്ല. അപ്പോ അങ്ങനെ ഭഗവാനെ പൂർണ്ണ ഭക്തിയോടെ, പൂർണ്ണമായ ഭക്തി എന്ന് പറയുമ്പോ പ്രേമഭക്തിയോടെ തന്നെ വേണ്ടിവരും. ആരാണോ എല്ലായ്പ്പോഴും വേണം താനും, അല്ലാണ്ട് ചിലപ്പോ മാത്രം ആരാധിച്ചു പിന്നെ ഇല്ല, അങ്ങനെയല്ല. എല്ലായ്പ്പോഴും പൂർണ്ണ ഭക്തിയോടെ ആരാധിക്കുക. അങ്ങനെയുള്ളവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം നിലനിർത്തും എന്നാണ്. അപ്പോ 9 വിധ ഭക്തി മാർഗത്തിലൂടെ മുഴുവൻ സമയവും പിന്നിട്ട ഭക്തൻ ആത്മസാക്ഷാത്കാരത്തിലേക്ക് അടുക്കും. പിന്നെ ഭഗവത് സമ്പർക്കമൊഴികെ മറ്റൊന്നും ആ ഭക്തൻ ആഗ്രഹിക്കില്ല. ആ ഭക്തന് ഭഗവത് സാമീപ്യം നിഷ്പ്രയാസം ലഭിക്കുകയും ചെയ്യും. ഇപ്പൊ ഭക്തൻ ശ്യാമസുന്ദര രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ജ്ഞാനികളൊക്കെയാണ് വിശ്വരൂപത്തിലും ഒക്കെ ആരാധിക്കുക. ഇപ്പൊ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തില് ഭഗവാൻ ഭക്തനെ സഹായിച്ചു കൊണ്ടിരിക്കും. വീണ്ടും ബദ്ധ ജീവിതത്തിലേക്ക് വീഴാൻ ഇടവരുത്താതെ സംരക്ഷിക്കുകയും ചെയ്യും എന്നാണ്. അപ്പോ ജന്മലാഭ പരപുംസാം അന്തേ നാരായണ സ്മൃതി എന്ന് പറഞ്ഞു അല്ലെ. ഇപ്പൊ ഒരു ഭക്തൻ ഉണ്ടായിരുന്നു, സാധുവാണ്. അദ്ദേഹം ഭഗവത്ഗീത വായിക്കുക, എഴുതുക, പഠിപ്പിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെ കാലം കഴിക്കുകയാണ്. മഴക്കാലം വന്നു, തീരെ ഒന്നുമില്ല വീട്ടില്. അപ്പോഴ് ഭാര്യ പറയാണ്, ഇങ്ങനെ ഇരുന്നാ മതിയോ, ഭഗവത്ഗീത വായിച്ചും പഠിപ്പിച്ചും ഒക്കെ ഇരുന്നാ മതിയോ എന്ന് ചോദിക്കുകയാണ്. അദ്ദേഹം അന്ന് എഴുതിയത് ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനായിരുന്നു അന്ന് എഴുതിക്കൊണ്ടിരുന്നേ. അപ്പൊ അതില് എന്താ പറഞ്ഞേ? വേണ്ടതെല്ലാം കൊടുക്കും, അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും എന്നാണ്. അപ്പൊ ഭാര്യക്ക് തോന്നി, ഇവിടെ വേണ്ടുന്നതൊക്കെ നൽകുന്നൊന്നുമില്ല അല്ലെ. ഇദ്ദേഹം എപ്പോഴും ഭഗവത്ഗീത, ഒരു ഭക്തനാ, ഭഗവാനെ വിചാരിച്ചോണ്ടേ ഇരിക്കണേ, ഒന്നും അങ്ങനെയൊന്നും ചെയ്യണില്ല, യോഗക്ഷേമം ഒന്നും ഇവിടെ നടക്കണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്
ആ വരി അടുപ്പിൽ നിന്ന് ഒരു കരി എടുത്തിട്ട്, കരിയുടെ കഷ്ണം എടുത്തിട്ട് വെട്ടിക്കളയാണ്. അങ്ങനെ പിറ്റേന്ന് ഒരു ആള് വന്നിട്ട് നിറയെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരികയാണ്. അങ്ങനെ വന്നിട്ട് പറഞ്ഞു, ഇത് ഇവിടെ തരാൻ വേണ്ടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതെല്ലാം അവിടെ വെച്ച് പോയി. അയാളുടെ മുഖത്ത് കറുത്ത ഒരു വര കണ്ടു എന്നാണ്. അപ്പൊ ഭഗവാൻ യോഗക്ഷേമം എല്ലാവർക്കും ഉള്ളത് നിർവഹിക്കും എന്നുള്ളത് ബോധ്യായി. അപ്പൊ അവർക്ക് 23-ാമത്തെ ശ്ലോകം. യേ അപ്യന്യദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്വിത തേ ബിമാമേവ കൗന്ദേയ യജന്ത്യ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല, അവിധിപൂർവകം എന്നാണ്. വിധിപൂർവമല്ല മറ്റു ദേവന്മാരെ പൂജിക്കണത്. അവരിൽ വിശ്വാസം ഉണ്ടാക്കുന്നതും ഭഗവാനാണ്. അവര് അതിൽ കൂടെ ഭഗവാനെ തന്നെയാണ് അവര് ഉപാസിക്കുന്നതും എന്നാണ്. 25-ാമത്തെ ശ്ലോകം. യാന്തി ദേവവ്രത ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോഭിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അല്ലേ? ഭഗവാന്റെ ലോകം ഏതാണ്? കൃഷ്ണലോകം, ഗോലോക വൃന്ദാവനം. നമ്മൾ ഇന്നലെ ഗോലോക ചാർട്ട് കണ്ടു അല്ലേ? അപ്പോ ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവത് ധാമത്തിലേക്ക് എത്തും എന്ന്. 26-ാമത്തെ പ്രധാനപ്പെട്ട ശ്ലോകാണ്. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിബഹൃതമശ്നാമി പ്രയതാത്മന. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. എങ്ങനെ കൊടുക്കണം? സ്നേഹത്തോടും ഭക്തിയോടും കൂടിയിട്ട് വേണം കൊടുക്കാൻ. അപ്പോഴാണ് ഭഗവാൻ അത് സ്വീകരിക്കുള്ളൂ. അത് എത്ര നിസ്സാരം ആയാലും. പത്രം പുഷ്പം ഫലം തോയം. പത്രം ഒരു തുളസിയില, ഒരു പുഷ്പം, ഒരു ഫലം, അല്ലെങ്കിൽ ഒരു തോയം, ഒരു ഗ്ലാസ് വെള്ളം, എന്തായാലും അത് സ്നേഹത്തോടെയും ഭക്തിയോടെയും നൽകണം. അല്ലേ? ഭഗവാന്റെ ശുദ്ധ ഭക്തൻ ആയിരിക്കണം എന്നേ ഉള്ളൂ. വളരെ സാർവത്രികാണ്, ആയാസരഹിതമാണ് ഈ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. പ്രേമപൂർവമായ സേവനം മാത്രമാണ് ഭഗവാൻ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. ലളിതമായിട്ടുള്ള സസ്യാഹാരങ്ങള് ശുദ്ധമായി തയ്യാറാക്കി ഭഗവാനായിട്ട് നിവേദിക്കുക. ഇവിടെ കണ്ടു ഇസ്കോൺ ഡിവോട്ടി ചെയ്യണത്. അപ്പോ നമ്മള് ചായ കാപ്പി ഒന്നും ഉപയോഗിക്കാതെ, അതുപോലെ ഉള്ളികളൊന്നും ഉപയോഗിക്കാതെ ലളിതമായിട്ട് സസ്യാഹാരങ്ങള് ശുദ്ധമായി തയ്യാറാക്കിയിട്ട് ഭഗവാന് നിവേദിക്കുക. എന്നിട്ട് നമ്മളത് എന്താ പറയാ, പ്രസാദമായിട്ട് നമുക്കിത് സ്വീകരിക്കാം. അപ്പൊ ഭഗവാനായിട്ട് നിവേദിക്കുക, നമസ്കരിക്കണം ഭഗവാന്റെ മുമ്പില്. ഭക്ത്യ ഈ വിനയോപഹാരം സ്വീകരിക്കാൻ അദ്ദേഹത്തോട് അപേക്ഷിക്കുക. അങ്ങനെ ഭഗവാൻ അത് സ്വീകരിക്കും. പിന്നീട് അത് പ്രസാദമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ നമ്മുടെ ശരീരമൊക്കെ വിശുദ്ധമാവും. പ്രസാദ സേവയിലൂടെയോ നമ്മുടെ മസ്തിഷ്ക സിരകളൊക്കെ സൂക്ഷ്മ തരങ്ങളാവും. ചിന്താ വൈഭവം ഉജ്ജ്വലമാവും. നമുക്ക് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ നമുക്ക് സാധിക്കും. അപ്പോ സർവ ഐശ്വര്യവാനാണ് ഭഗവാൻ, അല്ലേ? പരിപൂർണനാണ് എല്ലാ ഐശ്വര്യങ്ങളുടെയും. ഭഗവാൻ ഇപ്പൊ നമ്മൾ കൊടുക്കണ നൈവേദ്യത്തിന്റെ ആവശ്യമില്ല, അല്ലേ? പക്ഷെ പ്രേമഭാവത്തോടെ സമർപ്പിച്ചാല് ഭഗവാൻ അത് സ്വീകരിക്കും എന്ന് മാത്രം. ഭഗവാൻ സർവലോക മഹേശ്വരനാണ്, അല്ലേ? അപ്പോ ഭഗവാൻ ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിട്ടല്ല. ഇപ്പൊ ശബരിയുടെ കഥ രാമായണത്തിൽ നമുക്കറിയാം. ശബരിയുടെ അടുത്ത് ഗുരു പറഞ്ഞു, ശ്രീരാമചന്ദ്ര പ്രഭുവിനെ നിനക്ക് കാണാൻ സാധിക്കും, കാത്തിരുന്നോളൂ. അങ്ങനെ എന്നും കാത്തിരുന്നു, അല്ലേ? നല്ല നല്ല ഫലങ്ങളും പുഷ്പങ്ങളും സുഗന്ധ പുഷ്പങ്ങളും മാല കെട്ടി കാത്തിരുന്നു. എന്റെ പ്രഭു വരും എന്ന്. അങ്ങനെ ഒരു ദിവസം ശ്രീരാമചന്ദ്ര പ്രഭു ലക്ഷ്മണനൊത്ത് വരികയാണ്. വന്നപ്പോ എന്താ നമുക്കറിയാം, കടിച്ചിട്ട് ടേസ്റ്റ് നല്ല മധുരമുള്ള പഴം മാത്രം ഭഗവാന് കൊടുത്തു, അല്ലേ? ലക്ഷ്മണന് ദേഷ്യം വന്നു. പക്ഷേ ഭഗവാൻ അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. ആ ഭാവമാണ് നോക്കിയത്, അല്ലേ? ഭാവഗ്രാഹി ജനാർദ്ദനനാണ്. ഏത് ഭാവത്തോടെ, സ്നേഹത്തോടെയും ഭക്തിയോടെയും കൊടുക്കുമ്പോൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോ ഭഗവാന് ഒന്നിന്റെയും ആവശ്യമില്ല. പ്രേമപൂർവം നമ്മൾ ഒരു ഇലയോ പൂവോ
കൊടുക്കുമ്പോഴത് സ്വീകരിക്കുകയാണ്. ഹരേ കൃഷ്ണ. 27ാമത്തെ ശ്ലോകം. യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് യത്തപസ്യസി കൗന്ദേയ യത്തത്കുരുഷമദർപ്പണം. നീ എന്തു ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. എല്ലാ കർമ്മവും ഭക്തി യോഗം പറ്റില്ലെങ്കിൽ കർമ്മയോഗം ചെയ്യൂ. എല്ലാ കർമ്മവും എന്നിൽ അർപ്പിച്ചു ചെയ്യൂ. ഭഗവാൻ എല്ലാറ്റിന്റെയും ആസ്വാദകനാണ്. എന്തു ചെയ്യുമ്പോഴും ഭഗവാനായിക്കൊണ്ട് ചെയ്യുക. സർവം കൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ എല്ലാവരെയും തുല്യരായിട്ടാ കാണുക. എല്ലാവർക്കും തുല്യമായിട്ട് നൽകും എല്ലാം. സൂര്യപ്രകാശം, മഴ, നമ്മുടെ ശരീരം, അതിന്റെ കഴിവുകളും ഒക്കെയും ഭഗവാനാൽ നൽകപ്പെട്ടു. എല്ലാം ഭഗവാൻ അർപ്പിച്ചു ഉപയോഗിക്കുക. ഏത് സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നു പോകാത്ത തരത്തിലായിരിക്കണം നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. അതാണ് ഓരോ വ്യക്തിയുടെയും കടമ. 29ാമത്തെ ശ്ലോകം. 30ാമത്തെ ശ്ലോകം. അപി ചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സാ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ ചില സമയത്ത് യോഗികളെ പോലും ഭൗതിക മാലിന്യം ബാധിച്ചേക്കാം. ആദർശ മാർഗത്തിൽ നിന്ന് ചിലപ്പോൾ ഒരു നിമിഷത്തേക്ക് വ്യതിചലിച്ചു പോയിട്ടുണ്ടെങ്കിലും പതനം സംഭവിച്ചാലും ആ ഭക്തനെ നിന്ദിക്കരുത് എന്നാണ്. യാദൃശ്ചികമായിട്ട് വരുമ്പോഴാണ് അങ്ങനെ. അപ്പൊ ഭഗവത് സേവനം കൊണ്ട് ഉത്കർഷത പ്രാപിക്കാൻ അദ്ദേഹത്തിന് വീണ്ടും സാധിക്കും എന്നാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന പിക്ചർ നോക്കൂ. ഇവിടെ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭുവാണ് നാമസങ്കീർത്തനം എല്ലായിടെയും പ്രചരിപ്പിക്കാനാണ് അങ്ങനെ ഒരു അവതാരം എടുത്തത്. അപ്പോ നിത്യാനന്ദ പ്രഭു എല്ലാ ഭക്തി വേണ്ടാന്ന് പറഞ്ഞു പോണവരുടെ പിന്നാലെ പോയിട്ട് പറയും നിങ്ങൾ നാമം ജപിക്കൂ. അങ്ങനെ ഓരോ വീട് തോറും കയറി ഇറങ്ങിയിട്ട് നാമജപം പ്രചരിപ്പിക്കുകയാണ്. അപ്പൊ അവിടെ ഈ എന്താ പറയാ, നീചരായിട്ടുള്ള ജഗായി മതായി രണ്ടുപേരുണ്ടായിരുന്നു നദിയ എന്ന സ്ഥലത്ത്. അവര് ബ്രാഹ്മണര് തന്നെയാണ്, പക്ഷെ മദ്യപിച്ചിട്ട് എല്ലാരെയും ഉപദ്രവിക്കുക, ബ്രാഹ്മണരുടെയൊക്കെ ഗൃഹത്തിൽ മാംസം കൊണ്ടിടുക, അങ്ങനെ ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്തു. അപ്പൊ അവരോട് നാമം ജപിക്കാൻ നിത്യാനന്ദ പ്രഭു പറയാണ്. അവര് മദ്യത്തിന്റെ കുടം കൊണ്ട് തലക്കടിച്ചു. അങ്ങനെ നിത്യാനന്ദ പ്രഭുവിന്റെ തല പൊട്ടി ചോര വന്നു. അതറിഞ്ഞിട്ട് മഹാപ്രഭു, ചൈതന്യ മഹാപ്രഭു ചക്രം എടുത്തു. നിത്യാനന്ദ പ്രഭു തടയാണ്, ഈ അവതാരത്തിലെ ആയുധം എടുക്കരുത്, അവരുടെ തെറ്റ് പൊറുക്കണം എന്ന്. അങ്ങനെ അവരുടെ തെറ്റ് പൊറുത്തു. അവര് ഭക്തരായി തുടരെ നാമം ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഈ ജഗായി മതായി അവരെ ഭഗവതോന്മുഖമാക്കി. ശ്രീല പ്രഭുപാദി ഇതുപോലെ ആയിരക്കണക്കിന് ജഗായി മതായിമാരെ ഭഗവതോന്മുഖമാക്കി എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. 31ാമത്തെ ശ്ലോകം. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. പ്രധാനപ്പെട്ട ശ്ലോകം. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായി ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ എന്താണ്, നരസിംഹമൂർത്തിയായിട്ട് ഭഗവാൻ വിഷ്ണു വന്നു പ്രഹ്ലാദൻ ഒരു ഭയവും ഉണ്ടായില്ല, ഭക്തനാണ്. അപ്പൊ ദേവതമാർ പോലും ഭയന്ന് വിറച്ചു. പ്രഹ്ലാദന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയാണ് അപ്പോ ആ ഭക്തന് നാശമില്ല പ്രഹ്ലാദനെ വധിക്കാൻ സ്വന്തം പിതാവ് പല വഴികൾ നോക്കി. സർപ്പത്തിനെ കൊണ്ട് കടിപ്പിച്ചു, ശൂലം കൊണ്ട് കുത്തി, ആനയെ കൊണ്ട് ചവിട്ടിച്ചു. അപ്പോഴൊക്കെയും ഭഗവാന്റെ സംരക്ഷണം. അപ്പോ പറയാണ്, ആ ഭക്തന്റെ വാക്ക് സത്യമാക്കി. ഈ സ്തംഭത്തിൽ നിന്റെ നാരായണൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉണ്ട് എന്ന് ഈ പ്രഹ്ലാദൻ പറഞ്ഞു. ആ വാക്ക് സത്യമാക്കാൻ സ്തംഭത്തിൽ നിന്ന് നരസിംഹമൂർത്തി വന്നത്. ഹരേ കൃഷ്ണ. അപ്പോ അതുപോലെ ഈ ശ്ലോകത്തിൽ എന്താ പറയണത്? എന്റെ ഭക്തന് ഒരിക്കലും നാശമില്ല. അന്നമേ ഭക്ത പ്രണശ്യതി. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് അർജുന നീ ഉറപ്പിച്ച് പ്രഖ്യാപിച്ചോളൂ. എല്ലാ കവലയിലും ചെന്ന് നീ വിളിച്ചു പറഞ്ഞോളൂ, എന്റെ ഭക്തന് നാശമില്ല, കൃഷ്ണ ഭക്തർക്ക് നാശം ഉണ്ടാവില്ല എന്ന്.
അപ്പൊ എന്താ നീ പറയണമെന്ന് പറയണേ? ഭഗവാൻ ഇത് പ്രഖ്യാപിച്ചാ പോരെ? ഭഗവാൻ ഇത് പറയണേ, അർജുന നീ ചെന്ന് നീ പറയൂ, പ്രഖ്യാപിക്കൂ എന്ന്. കാരണം അർജുനൻ നോട് പറഞ്ഞത് എന്താ? കൃഷ്ണൻ തന്റെ വാക്ക് എപ്പോഴും പലപ്പോഴും തെറ്റിക്കും. പക്ഷെ ഭക്തന്റെ വാക്ക് അത് ഒരിക്കലും തെറ്റിക്കാൻ ഭഗവാൻ അനുവദിക്കില്ല. ഭഗവാൻ അത് ആ ഭക്തൻ പറഞ്ഞത് തന്നെ ഭഗവാൻ നടപ്പാക്കും. അതാണ് പറയണേ, നീ പ്രഖ്യാപിക്കൂ. നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തന് നാശമില്ല ഒരിക്കലും. 32 മാം ഹിം പാർത്ഥവ്യപാശ്രിത്യ യേബി സ്യുപാപയോനയ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേബി യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ എന്താ പറയണേ? ആര് തന്നെ എന്നെ പ്രാപിച്ചാലും അവരൊക്കെ പരമപദം പ്രാപിക്കും എന്നാണ്. അപ്പോ ഭഗവാനിൽ ശരണാഗതി ചെയ്യണം, ഭഗവാനെ ആശ്രയിക്കണം. അപ്പോഴാണ് ഭഗവാന്റെ പരമപദത്തിലേക്ക് എല്ലാവരെയും കൊണ്ടുപോകുന്നത്. ഹരേ. 34 ഏറ്റവും ശ്രേഷ്ഠമായ മഹത്തരമായിട്ടുള്ള ഉജ്ജ്വലമായ ശ്ലോകം. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. 4 കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങൾ എന്നെ പ്രാപിക്കും തീർച്ച എന്ന് ഭഗവാൻ പറയാണ്. എന്തൊക്കെയാണ് ആ 4 കാര്യങ്ങള്? എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക, എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുക. അങ്ങനെ ചെയ്താല് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. 4 കാര്യങ്ങള്. സോ സിമ്പിൾ അല്ലേ? ഭഗവാനെ കിട്ടാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഒരു പണച്ചെലവില്ല, ഒന്നുമില്ല അല്ലേ? ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള ഈ ശ്ലോകം, ഇത് 18-ാം അധ്യായത്തിലും ഇത് തന്നെ ഉണ്ട്. അപ്പോ ഈ മലിനമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തമാവാൻ കൃഷ്ണാവബോധമല്ലാതെ മറ്റൊരു വഴിയുമില്ല. എല്ലാ കർമ്മങ്ങളും ഭക്തിപൂർവം ഭഗവാൻ കൃഷ്ണനെ അർപ്പിക്കുക എന്ന്. അതാണിവിടെ പറയുന്നത്. പരമസത്യം ശ്രീകൃഷ്ണനാണ്. കൃഷ്ണന്റെ പരമപ്രഭാവത്തില് ദൃഢവിശ്വാസത്തോടെ സേവന കർമ്മങ്ങളിൽ ഏർപ്പെടുക. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ ഏർപ്പെടുക, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെയായാല് സന്തുഷ്ടമായിട്ട് ജീവിക്കാനും സാധിക്കും. അങ്ങനെ നമ്മള് ഭഗവത് പ്രാപ്തിക്ക് ശ്രമിക്കുകയാണ് അല്ലെ? ഭഗവാൻ അതിലും 100 ഇരട്ടി ആഗ്രഹിക്കുന്നുണ്ട് നമ്മളെ തിരിച്ചെത്തിക്കാൻ. ഭഗവാനാണ് ആഗ്രഹിക്കുന്നത് അല്ലെ? നമ്മൾ 1 അടി ഭഗവാനിലേക്ക് വെക്കുമ്പോഴ് ഭഗവാൻ 100 അടി നമ്മളിലേക്ക് വരികയാണ് ചെയ്യണത്. 100 ഇരട്ടി ആഗ്രഹിക്കുകയാണ് നമ്മളെ ഓരോരുത്തരെയും. ഈ ഭൗതികതയിൽ കിടന്ന് സംസാര സാഗരത്തിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന നമ്മളെ കരകയറ്റാൻ ഭഗവാൻ ആഗ്രഹിക്കുകയാണ്. എന്നിട്ട് അതിന്റെ മാർഗങ്ങളൊക്കെ പറഞ്ഞു തരികയാണ് നമുക്ക്. ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള അറിവുകളൊക്കെ നമുക്ക് ഇതാ ഭഗവാൻ പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ചോദ്യങ്ങൾ നോക്കാം. ആരാ വായിക്കുക? ചോദ്യം വായിക്കൂ. എങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? ആർക്കാ? ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക്. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. 2, ഭഗവാന്റെ 2 ശക്തികൾ ഏതെല്ലാം? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. ശ്ലോകം 9-13 ഭഗവാൻ എന്താണ് പറയുന്നത്? ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയിൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും
ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. എല്ലാവരും എഴുതിയെന്ന് വിചാരിക്കണു. എല്ലാവരും അത് ക്ലാസ് നോക്കിയാലും മനസ്സിലാവും. അത് നമ്മുടെ സ്ലൈഡിലുള്ളത് തന്നെ. ഓക്കെ, അടുത്തത്. ഭഗവാനെ പഠിക്കണം എന്നാണ് ഭഗവാൻ 9:14. ആ എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ കൊണ്ടും എന്നെ പ്രണമിച്ചുകൊണ്ടും ഈ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ആ അപ്പൊ 14 കഴിഞ്ഞു. അടുത്തത് 9:22 ശ്ലോകത്തിൽ എന്താണ് ഭഗവാൻ പറയുന്നത്? എന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. യോഗക്ഷേമം വഹാമ്യഹം എന്ന്. 9:25 ആണ് പറയുന്നത്. ദേവന്മാരെ ആരാധിക്കുന്ന ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലല്ലോ ശരിക്ക്. 9:25 പറയണത്. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകൾ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതത്തെ ഉപയോഗിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാർ ഭഗവാനോടൊപ്പം ജീവിക്കും. അതാണ് 25. ഇനി 26 എന്താ പറയണേ? എന്തെല്ലാം ഭഗവാന് സമർപ്പിക്കാം എന്നാണ് ശ്ലോകം 26 പറയുന്നത്. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ ഭഗവാൻ അത് സ്വീകരിക്കും. അതെ, എത്ര ചെറിയ വസ്തു ആണെങ്കിലും അത് സ്നേഹത്തോടെയും ഭക്തിയോടെ ആവണം ഭഗവാന് സമർപ്പിക്കുന്നത്. അപ്പോഴത് ഭഗവാൻ സ്വീകരിക്കും. പിന്നെ ഏതാണ്? ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എങ്ങനെ ആരാധിക്കണം? 9:27 ഭഗവാൻ എന്താണ് പറയുന്നത്? 27 എനിക്ക് എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകളെ അനുഷ്ഠിക്കുന്നുവോ അതെല്ലാം ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതെ, എല്ലാ കർമ്മവും ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ചെയ്യാം. അത്രേ വേണ്ടൂ. പ്രാപിക്കണം. എങ്ങനെ ഭഗവാനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി എന്നെ എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക, ഭഗവാനെ അതാണ് മാതാജി. 9:34. അതെ, എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുക, പൂർണ്ണമായി എന്നിൽ തന്നെ മുഴുകിയിരിക്കുക. അതെ അതെ, അത് 9:34 എന്നുള്ള ശ്ലോകാണ്. 34-ാമത്തെ ശ്ലോകാണ് 9-ാം അധ്യായത്തിലെ. വളരെ ശ്രേഷ്ഠമായ ശ്ലോകാണ്. മാതാജി, വെരി ഇമ്പോർട്ടന്റ് ശ്ലോകം. അതന്നെ. അത് കഴിഞ്ഞു. 10-ാമത്തെ പറയൂ. രാജവിദ്യ രാജഗുഹ്യം എന്ന് കൊണ്ട് ഭഗവാൻ എന്താണ് അർത്ഥമാക്കുന്നത്? പറഞ്ഞോളൂ. രാജവിദ്യയാണ് രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണ്. എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്ന ചുരുക്കമാണ് രാജവിദ്യ. കിങ് ഓഫ് നോളജ് ആണ്. അതുപോലെ രാജഗുഹ്യം എന്ന് പറയുന്നത് എന്താ? വളരെ രഹസ്യതമമായ അറിവാണ്. അതുകൊണ്ടാണ് അല്ലേ? ഹരേ കൃഷ്ണ. അതൊന്നുകൂടെ പറയാമോ മാതാജി? ഏതാ ഇപ്പൊ പറഞ്ഞതോ? അതെ. സർവ സിദ്ധാന്തങ്ങളുടെയും സാരമാണ് ഈ രാജവിദ്യ, കിങ് ഓഫ് നോളജ് എന്നുള്ളത്. മാത്രല്ല വളരെ പരമ ഗുഹ്യവുമാണ്, പരമരഹസ്യമാണ്, രഹസ്യമായ അറിവാണ്. രണ്ടാമത്തെ ഒന്നുകൂടെ ഒന്ന് പറയണം. പരമരഹസ്യമായ അറിവ് അതാണ്
പരമ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ. രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസറോ? ഭഗവാന്റെ രണ്ട് ശക്തികള്, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. ബാഹർ എന്ന് പറയില്ലേ, ബഹിരംഗ ശക്തി. ഓക്കെ. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. നമ്മളെ പലരും നമ്മള് കൃഷ്ണ ഭക്തിയിൽ മുഴുകുന്നവര് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അവര് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഭഗവാനായിട്ട് നേദിക്കുമെന്ന്. അപ്പൊ അത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? പൂവലോ കുളിച്ച് ശുദ്ധമായിട്ട് നമ്മള് സസ്യാഹാരം തയ്യാറാക്കണം. അതിൽ ഉള്ളികളൊന്നും ഉപയോഗിക്കരുത്. അങ്ങനെ തയ്യാറാക്കിയിട്ട് നമ്മൾ രുചിച്ചൊന്നും നോക്കരുത് കേട്ടോ. അങ്ങനെ പ്രത്യേകം പാത്രങ്ങൾ വെക്കണം ഭഗവാനായി. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രമല്ല, പ്രത്യേക പാത്രത്തില്. നമ്മളെ പാകം ചെയ്യുന്ന അടുപ്പില് വെക്കുന്നത് അതൊക്കെ ആവാം. അതൊക്കെ ചെയ്യാം. പാത്രം ഭഗവാൻ ഇപ്പൊ നമ്മൾ ഊണ് കഴിച്ച പ്ലേറ്റില് ഭഗവാന് കൊടുക്കണ്ട. ഭഗവാൻ അതറിയാം. അല്ല, നമ്മള് പാകം ചെയ്യുന്ന അടുപ്പില്, നമ്മളിപ്പം ഗ്യാസ് അടുപ്പില് അതിനകത്ത് സസ്യാഹാരം മാത്രം തന്നെ പാകം ചെയ്യുന്നുണ്ടോ ആ അടുപ്പില്? മറ്റേ ആഹാരമൊക്കെ പാകം ചെയ്യോ അതില്? അല്ല, ഞാൻ സംശയം ചോദിക്കാണ്. അങ്ങനെ മറ്റേ ആഹാരമൊന്നും പാകം ചെയ്യുന്നിടത്ത് ചെയ്തുകൂടാന്നാണ്. മാതാജി, ഒരു സംശയം. ഉള്ളി എന്താണ് അതിൽ ഉൾപ്പെടുത്തണ്ടെന്ന് പറയുന്നത് മാതാജി? ഉള്ളിയൊക്കെ തമോ ഗുണം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാ. അപ്പൊ അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. നമ്മൾ സാത്വിക ഗുണത്തിൽ കൂടെ പോവാൻ ആഗ്രഹിക്കുന്നവരല്ലേ, അതുകൊണ്ടാ. ഹരേ കൃഷ്ണ. മാതാജി, പ്രഹ്ലാദന്റെ അച്ഛനും അമ്മയാണോ? പ്രഹ്ലാദന്റെ അച്ഛനും അമ്മയും. പ്രഹ്ലാദന്റെ അമ്മ കയാതു, അച്ഛൻ ഹിരണ്യകശിപു. വൈബ്രേഷൻ. എന്തുണ്ട്? എല്ലാവരും പഠിക്കണൊക്കെ അല്ലേ? പരീക്ഷയൊക്കെ നല്ലോണം എഴുതൂലോ അല്ലേ? അതുപോലെ ഒരു സംശയം മാതാജി, ഹരേ രാമ എന്നാദ്യം ചൊല്ലുകയല്ലോ. പണ്ട് അങ്ങനെയല്ലേ ചൊല്ലിക്കൊണ്ടിരുന്നത്? അപ്പൊ നമ്മള് ഭഗവത്ഗീത പഠിക്കുമ്പോൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാം. അത് എന്താണ്? അത് ഭഗവത്ഗീത പഠിച്ചത് കൊണ്ടല്ല അങ്ങനെ ചെയ്യണേ. അത് ഇസ്കോണിന്റെ ആചാര്യനായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു 500 വർഷത്തിന് മുമ്പ് ചൈതന്യ മഹാപ്രഭു വന്നു. അദ്ദേഹമാണ് ഈ ഹരേ കൃഷ്ണ മന്ത്രം നമുക്ക് തന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മറ്റേത് ഹരേ രാമ മന്ത്രം വേദമന്ത്രാണ്. അതിന് കുറെ നിഷ്കർഷകളൊക്കെ പാലിച്ചാൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ദോഷം പോലും സംഭവിക്കാം. എന്നാൽ ഈ ഹരേ കൃഷ്ണ മന്ത്രം നമുക്ക് എവിടെയും എപ്പോഴും വേണമെങ്കിലും നമുക്ക് ജപിക്കാം എന്നുള്ളതാണ്. ശരി മാതാജി. കൃഷ്ണ മാതാജി, ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം ഒന്നുകൂടെ പറഞ്ഞാൽ തരപ്പെടും. ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഒന്ന് പറഞ്ഞു കൊടുക്കൂ ആരെങ്കിലും. ഭക്തിയുത സേവനമുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭക്തിയുത സേവനം ചെയ്യണം. ഏർപ്പെടാത്തവര് അങ്ങനെ ഭക്തിയുത സേവനം ചെയ്തില്ലെങ്കിൽ ഭഗവാനെ കിട്ടില്ല. അത്രേ ഉള്ളൂ. ചെയ്യാത്തവർക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും? നിങ്ങളൊക്കെ എല്ലാവരും ലെവൽ 2, ലെവൽ 3 ഭക്തിശാസ്ത്രി, ഭക്തി വൈഭവ ഒക്കെ പഠിച്ച് എല്ലാ പ്രേമ ഭക്തി വരെ എത്തണം. എത്തില്ലേ? ഭഗവാനെ അനുഗ്രഹിക്കണം. ഭഗവാന്റെ കൃപ കൊണ്ട് അങ്ങനെ എത്തിച്ചേരണം ഉണ്ട്. അത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എത്തിച്ചേരാം മാതാജി. വേണം, പ്രയത്നവും വേണം നിങ്ങളുടെ ഭാഗത്തുനിന്ന്.
പ്രയത്നിക്കാനുള്ള ശക്തിയും ഭഗവാൻ തരട്ടെ. ഓരോരോ സാഹചര്യങ്ങളല്ലേ മാതാജി. അതെ അതെ, ആഗ്രഹം ഉണ്ടെങ്കിൽ ഭഗവാൻ അതിനുള്ള സഹായം ചെയ്തു തരും. ആഗ്രഹമൊക്കെ ഉണ്ട് മാതാജി. ഇപ്പൊ ഇത് ക്ലാസ് കേൾക്കാൻ തുടങ്ങിയപ്പോ തൊട്ട് എനിക്കുള്ള ചെറിയ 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 ഓരോ അനുഭവങ്ങള്, ഇത് പ്രാർത്ഥന കഴിഞ്ഞ് ദൈവറൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ ഭഗവാന്റെ പ്രസാദം. ഒരു ദിവസം ഇന്ന് ഇത് വായിച്ചു കഴിഞ്ഞിട്ട് വരുമ്പോ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഒരാള് ഗുരുവായൂരിന്ന് കളഭം കൊണ്ടുവന്ന് തന്നു. അങ്ങനെ ഓരോരോ ഇത് ചെറുതായിട്ട് കാണിച്ചു തരുന്നുണ്ട് ഭഗവാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് നമ്മള് അത് ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് മനസ്സിലാവും. അല്ലാത്തവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ കാണുന്നു, അവരത് നോട്ടീസ് ചെയ്യണില്ല. നമ്മളത് ഭഗവാന്റെ ആ ഒരു സ്പർശം, ഭഗവാന്റെ ഒരു ടച്ച് എല്ലായിടത്തും നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് അത് ഭഗവാൻ ഇങ്ങനെ കാണിച്ചു തരും. ഇപ്പൊ നമ്മള് ഇഡ്ഡലിയൊക്കെ അങ്ങനെ ഭഗവാന് നിവേദിക്കാൻ വെക്കുമ്പോൾ നമ്മൾ കുറച്ച് സമയം 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മളത് ഓഫർ ചെയ്തതിന് ശേഷം എടുക്കാൻ പോകുമ്പോൾ ആ ഇഡ്ഡലി ചിലപ്പോൾ പ്ലേറ്റിന്റെ പക്കത്തേക്ക് നീങ്ങിയിരിക്കണതൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പൊ ഭഗവാൻ അത് സ്വീകരിച്ചു എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അല്ലാതെ അതിപ്പോ ഒബ്സർവ് ചെയ്യാത്തവര് പറയും അതിപ്പോ എങ്ങനെയോ അത് അങ്ങനെ ആയിപ്പോയി എന്ന് പറയുള്ളൂ. അത് ശരിയാണ് മാതാജി. നമ്മളിപ്പോ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരതൊക്കെ വെറുതെ ഒരു അന്ധവിശ്വാസം അങ്ങനെ ഇതില്ല, മനസ്സിന്റെ ഒരു ഇതാണ് അങ്ങനെയൊക്കെ പറയാറുള്ളൂ. പക്ഷെ നമ്മൾ അതില് മനസ്സ് ശരിക്കും അർപ്പിച്ചവർക്ക് അത് അങ്ങനെ തോന്നുന്നില്ല. പരീക്ഷ മാതാജി, എന്റെ 2 പഴുത്ത പേരക്കയില് 2 കുഞ്ഞു വിരലുകൊണ്ട് കുഴിച്ച മാതിരി 2 അടയാളം. അപ്പം വീട്ടിലെല്ലാരും പറഞ്ഞത് പല്ലിയാണോ തിന്നേ, പെറ്റയാണോ തിന്നേ, എന്താ ഇത് തിന്നേന്ന്. അപ്പൊ എനിക്ക് മാത്രം അറിയാം ഭഗവാൻ കൈകൊണ്ട് തൊട്ടതായിരിക്കും. അതെ, അത് ശരിക്കും അങ്ങനെ ഒരു കുഞ്ഞു വിരൽ കൊണ്ട് കുഴിയിട്ട മാതിരി. വേറൊരു ജീവിക്കും അതിനെ സ്പർശിക്കാൻ കഴിയില്ല. ഒരു ജീവി തിന്നതിനും ആ അടയാളം വരില്ല. അപ്പൊ ഞാൻ കരുതി നല്ല പഴുത്ത മധുരമുള്ള പേരക്കയായിരുന്നു. അപ്പൊ ഇത് തന്നെയായിരിക്കും കാര്യം. മാതാജി പറഞ്ഞപ്പോ ഒന്നുകൂടെ ഉറപ്പായി. അങ്ങനെ ഇടയ്ക്ക് ഫീൽ ചെയ്യാ നമുക്ക്. അങ്ങനെ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ ഇപ്പൊ പാല് ഭഗവാനെ ഒരു ഗ്ലാസ്സിൽ വെച്ചിട്ട് നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞ് വരുമ്പോ കുറച്ച് ലെവല് താഴ്ന്നതായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അതെ അതെ, നല്ല ഭക്തിയോടെ സമർപ്പിച്ചാല് ഒക്കെ അങ്ങനെ തോന്നാറുണ്ട്. എനിക്കും തോന്നാറുണ്ട് മാതാജി. മനസ്സ് അർപ്പിക്കണം, നമ്മൾ അർപ്പിച്ച് ചെയ്താൽ അത് അങ്ങനെ ശേഷം എടുത്ത് കഴിക്കുന്ന മാമ്പഴത്തിനൊക്കെ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത, ശരിക്കും പറഞ്ഞാൽ ഒരു അതീന്ദ്രിയ രുചി ചിലപ്പോ ഫീൽ ചെയ്യും. പ്രസാദമായിട്ട് കഴിക്കുമ്പോ അതിന്റെ രുചിയും കൂടും. ഭഗവാൻ അത് സ്വീകരിച്ചതിന് ശേഷം കഴിക്കുമ്പോ രുചിയും കൂടും. അത് പിന്നെ കേടും വരില്ല എന്നാ പറയാ. കറക്റ്റാ. ഇവിടെ ഒത്തിരി അതിശയങ്ങളുണ്ട്. ഇവിടെ ഒരു കർപ്പൂരമാവുണ്ട്, അതിലെ എല്ലാ മാമ്പഴവും പുഴുവാണ്. ഞാൻ 2 എടുത്ത് മാറ്റി വെച്ചിട്ട് പോയിട്ട് വന്നിട്ട്, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് അത് വെച്ചിട്ട് പുളി നോക്കിയിട്ട് ഇവരെല്ലാം കണ്ണ് അന്തിച്ചു പോയി. ആ 2 മാമ്പഴത്തിന് യാതൊരു പുഴുവില്ല, ഭഗവാൻ വെച്ചതാ. മറ്റേത് അവര് വെച്ച് മുഴുവൻ പോയി എന്നുള്ളതാ. അങ്ങനെയൊക്കെ ഒത്തിരി അതിശയങ്ങൾ വരുന്നുണ്ട് മാതാജി. അത് പറഞ്ഞപ്പോഴേ എനിക്കൊരു വലിയ അനുഭവം ഉണ്ടായി. വിഷുവിന്റെ അന്നാണല്ലോ നമ്മൾ ഈ തുടങ്ങുന്നത് ഭഗവത്ഗീത. അന്നൊരു 12 മണിയായ സമയത്ത് ഈ വണ്ടിയിൽ ഈ പാത്രം വിൽക്കാനായിട്ട്, ഈ അലൂമിനിയ പാത്രം വിൽക്കാനായിട്ട് വരുന്നപ്പോ ഞാൻ ഈ മുറ്റത്ത് നിൽക്കുമ്പം അമ്മയെ പാത്രം വേണോ, ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ ആ ഒരു ഭാര്യയും ഭർത്താവും കൂടാണ് വണ്ടിയെ പോകുന്ന. ഭാര്യ പുറകിലിരിക്കുന്നു. ആ സ്ത്രീയുടെ മുഖത്ത് നോക്കിയപ്പം എനിക്ക് വേണ്ട, പക്ഷെങ്കിൽ എന്തോ എനിക്കത് വാങ്ങിക്കണമെന്ന് തോന്നി. ഉടനെ ഞാൻ ചെന്ന് വാങ്ങിച്ച ഉടനെ എന്നോട് ചോദിക്കുക, ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് സ്വല്പം ചോറ് തരാമോ എന്ന്. വിഷുവിന്റെ അന്ന് എനിക്കത് കേട്ടപ്പം ഭയങ്കരമായ ഒരു വിഷമം തോന്നി. വിഷുവിന്റെ അന്ന് വന്ന് ഭക്ഷണം ചോദിക്കാന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ച് അത് വലിയൊരു അനുഗ്രഹമായിട്ട് കൊടുക്കാൻ തോന്നി. ഞാൻ കൊടുത്ത ഉടനെ അവരത് കഴിച്ചിട്ട് ഒരു 100 നന്ദി പറഞ്ഞിട്ടാണ് അന്ന് പോയത്. അന്ന് ഞാൻ വിചാരിച്ചു ഭഗവാൻ പറഞ്ഞു വിട്ട 2 പേരായിരിക്കാം എന്നെ പരീക്ഷിക്കാനായിട്ട് എന്ന് ഞാൻ കരുതി. ഹരേ കൃഷ്ണ. അതെ അതെ, ഭഗവാൻ തന്നെ ഏതെല്ലാം രൂപത്തിലാണ് നമ്മളുടെ അടുത്തേക്ക് വരണേ. നമ്മളൊക്കെ അതേപോലെ മാതാജി, എനിക്കൊരു അനുഭവം. ഞാന് സ്കൂൾ വെക്കേഷൻ ലാസ്റ്റ് ദിവസമാണ് ഞാൻ ഇത്
പ്രൈമറി ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്, ഇംഗ്ലീഷ് മീഡിയമാണ്. അപ്പോൾ ഞാൻ പഠിപ്പിച്ച ഒരു 2 സ്റ്റുഡൻറ്, ഒരു മുസ്ലിമും ഒരാൾ ഹിന്ദുവാണ്. ഇങ്ങനെ ഭഗവാൻ കൊടുത്തയച്ച പോലെ ആ കുട്ടി ലാസ്റ്റ് വന്നിട്ട് ലാസ്റ്റ് ദിവസം ടീച്ചറെ കണ്ടിട്ട് പോണെന്ന് പറഞ്ഞിട്ട് ആ മുസ്ലിംസ് കുട്ടി ഒരു ഗണപതിയുടെ ഒരു വിഗ്രഹം കൈ കൊണ്ടുവന്ന് തന്നു. പിന്നെ വേറൊരു കുട്ടി കൃഷ്ണന്റെ ശരിക്ക് വിഗ്രഹം ചെറുത് കൊണ്ടുവന്ന് എൻ്റെ കൈ കൊണ്ടുവന്ന് തന്നിട്ട് എന്നെ നമസ്കരിച്ചിട്ട് പോയി. അത് വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ പൂജാ റൂമിൽ കൊണ്ടുവന്ന് വെച്ചതുമാണ്. വെച്ച പിറ്റേ ദിവസം തൊട്ടിട്ടാണ് എനിക്ക് ഈ ക്ലാസ്സിൽ ചേരാനും ഇതൊക്കെ ഇങ്ങനെ ഓരോരോ അനുഭവങ്ങൾ ഇപ്പൊ ഇങ്ങനെ 1 by 1 ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ നിമിത്തം നമുക്ക് കൊറേ ആയി എനിക്ക് ഗീത അറിയണം, കേൾക്കണം. പക്ഷെ ഞാൻ വായിച്ചിട്ടുണ്ടില്ല പറയുന്നില്ല. പക്ഷെ അത് ഇത്രമാത്രം അത് ഒരാൾ പറഞ്ഞു തരുമ്പോൾ ഒരു ഗുരുവിന്റെ കീഴിൽ നിന്ന് പഠിക്കണം എന്ന് ഇതിലിപ്പോ വ്യക്തമാക്കുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ ഗുരുവായിട്ട് എൻ്റെ ഇപ്പൊ കാണുന്നത് ഞാൻ മാതാജിയാണ്. അപ്പൊ ആ ഒരു ഗുരുവിന്റെ കീഴിൽ നിന്ന് അത് പഠിച്ച് മനസ്സിലാക്കുമ്പോൾ കൂടുതൽ നമുക്ക് അത് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിലേക്ക് കൂടുതൽ മനസ്സിനെ വലിച്ചോണ്ടിരിക്കുകയാണ് ഭഗവാൻ. കുറെ കാലങ്ങളായി ഉള്ള ഒരു അടങ്ങാത്ത ഒരു ആഗ്രഹമായിരുന്നു. ഇതൊക്കെ ഒരു നിമിത്തമായിട്ട് എനിക്ക് വന്നു മാതാജി. ഹരേ കൃഷ്ണ. ഭഗവാനിൽ അർപ്പിക്കുന്നു. സർവം കൃഷ്ണാർപ്പണസ്തു. നമ്മുടെയൊക്കെ കുട്ടികളെ പഠിപ്പിക്കണം. നമ്മളിവിടെ കുട്ടികൾക്കും ക്ലാസ് ഉണ്ട്. പക്ഷെ എത്ര കുട്ടികൾ തന്നെ വരും? കുറച്ച് കുട്ടികളെ വരുന്നുള്ളൂ. എല്ലാ കുട്ടികളെയും, നമ്മുടെ ഹിന്ദു കുട്ടികളെ മുഴുവനും ഭഗവത്ഗീത ചെറുപ്പം മുതലേ പഠിപ്പിക്കണം എന്നാ ഞാനൊക്കെ പറയാ. നമ്മൾക്കൊന്നും അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല ചെറുതിലെ പഠിക്കാന്. എന്നാ നമ്മുടെ ജീവിതമൊക്കെ ഇതിലും എത്ര ഉജ്ജ്വലമായിട്ട് നമുക്ക് ജീവിച്ചു പോകായിരുന്നു. അതുപോലെ എൻ്റെ മോളുടെ കുട്ടിയുണ്ട്. ഞാനിപ്പോ ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങിയ ശേഷം അത് കേട്ടിട്ട് ഞാൻ നാമം ചൊല്ലുമ്പോ അടുത്ത് വന്നിരിക്കാറുണ്ട്. അവളിപ്പോ ആരും എന്ത് ചോദിച്ചാലും ഇങ്ങനെ പറയാറുണ്ട്, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അതിങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ അവളിങ്ങനെ നിർത്താതെ പറയും. അതേപോലെ കുറെ ശ്ലോകങ്ങളുണ്ട്. ഇങ്ങനെ അടുത്തടുത്ത് വന്ന് ഇരുന്നിട്ട് 4.5 വയസ്സേ ആയിട്ടുള്ളൂ. അതായത് അക്ഷരത്തെറ്റില്ലാണ്ട് അവൾക്ക് അറിയുന്ന കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ വീട്ടിൽ വരുന്നവര് അന്തം വിടുണ്ട് അവളിങ്ങനെ പറയുന്നത് കേട്ടിട്ട്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടല്ല, ഞാൻ ചൊല്ലുമ്പോ എൻ്റെ അടുത്ത് വന്ന് ഇരിക്കും കുറച്ചു നേരം. ക്ഷമയൊന്നുമില്ല, ഇരുന്നിട്ട് കേട്ടത് കുറച്ച് അങ്ങനെ പറയാറുണ്ട്. എല്ലാ കുട്ടികളും പഠിക്കണം ഭഗവത്ഗീതയൊക്കെ. ഹരേ കൃഷ്ണ. നിങ്ങളൊക്കെ പഠിക്കില്ലേ? നിങ്ങളൊക്കെ പഠിച്ചു കഴിയുമ്പോ നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതെ അതെ മാതാസ്. വീട്ടിലുള്ളവർക്കും ചുറ്റുമുള്ളവർക്കും ഒക്കെയും പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ അവിടെ അടുത്ത്, നമുക്ക് അടുത്ത് അറിയുന്നവര്. പക്ഷെ ഞാനിത് ഇപ്പൊ അഡ്മിഷൻ തുടങ്ങി സ്കൂളില് പോയി അവർക്കൊക്കെ ഇങ്ങനെ കുറച്ചു നേരം സങ്കടപ്പെട്ടിട്ട് അവര് ഓരോ കുടുംബത്തിന്റെ ഓരോ കാര്യങ്ങളായിരിക്കും. ഞാനിത് പറയുമ്പോ അവരും അതിലേക്ക് ഊന്നി തുടങ്ങി. ഇന്ന് എൻ്റെ അടുത്ത് ഗീത കൊണ്ടുവരാൻ പറഞ്ഞു. എൻ്റെ ഒപ്പം വർക്ക് ചെയ്യണം. അവര് വെറുതെ കണ്ടിട്ട് പോലും ഇല്ല. അതിന്റെ അടുത്ത് കൂടെ പോവാത്ത ആൾക്കാരാണ്. ഇന്ന് ഞാൻ കൊണ്ടുപോയി ഒരു പേജ് അവരെടുത്ത് അത് വായിച്ചു നോക്കും. അതൊക്കെ ഒരു ഭഗവാന്റെ ഒരു നമ്മളിലൂടെ ഇങ്ങനെ പോകുമ്പോ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് മാതാജി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ചെറുതായിട്ട്. ഇത് തുടങ്ങിയതിന് ശേഷം എനിക്കുള്ള അനുഭവം.